ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോ ഗുണഗുണേഷു വർത്തന്ത ഇതി മത്വം ന സജ്ജതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്കു വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രകൃതിർഗുണ സമ്മൂഢ സജ്ജന്തേ ഗുണകർമ്മസു താന കൃഷ്ണവിദോ മന്താൻ കൃഷ്ണവിന്ന വിചാലയേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായ അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. തന്മൂലം അവയിൽ ആസക്തരാവുകയും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കരുത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മൈ സർവാണി കർമാണി സന്യാസാധ്യാത്മചേതസ നിരാശി നിർമ്മമോ ബുദ്ധ്വാ യുദ്ധസ്യാവിഗതജ്വരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതുകൊണ്ട് അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏമേ മതമിദം നിത്യം അനുതിഷ്ഠന്തി മാനവഃ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്യന്തേ തേപി കർമ്മഭി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതേ തദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാസ്താൻ വിദ്ധി നഷ്ടാന ചേതസഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സദൃശം ചേഷ്ടതേ സ്വസ്യ പ്രകൃതേ ജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി വിഗ്രഹ കിം കരിഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്തു പ്രയോജനം? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദേശോ വ്യവസ്ഥിതൗ തയോ നാവശമാഗച്ഛേത് തൗ ഖ്യസ്യ പരിപന്തിനൗ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ തടികളാണവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രേയൻ സ്വധർമ്മോ വിഗുണഃ പരധർമാത് സ്വനഷ്ടിതാത് സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തെറ്റോടുകൂടിയാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ചുമതലകൾ നിറവേറ്റുകയാണ് അന്യരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നതും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെ. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപൽക്കരമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന ഉവാച അത കേന പ്രയുക്തോയം പാപം ചരതി പുരുഷകഃ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവ നിയോജിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, വാർഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേന ഇഹ വൈരിണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രാജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ
കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധൂമേന മ്രിയദേവഗ്നിർയദാദർശോ മലേന ച യഥോൽമേനാവൃതോ ഗർഭസ്തദാ തേനേതമാവൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്ദേയ ദുഷ്പുരേണാനലേന ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവാത്തതും തീ പോലെ ആളിക്കത്തുന്നതും തന്റെ നിത്യശത്രുവുമായ കാമത്താൽ വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയാണി മനോബുദ്ധിർ സ്വാധിഷ്ഠാനം ഉച്യതേ ഏതൈർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്മാത് ഇന്ദ്രിയാണ്യധൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാനനാശനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയാണി പരാണ്യേഹുരിന്ദ്രിയേഭ്യോ പരം മനഃ മനസ്സസ്തു പരാ ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാന ജഹി ശത്രു മഹാബാഹോ കാമരൂപം ദുരാസദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മഹാബാഹോ, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനെ ബുദ്ധിക്കും അതീതനാണ് താനെന്നറിഞ്ഞിട്ട് സശ്രദ്ധമായ ആത്മീയ ബുദ്ധിയും, അതായത് കൃഷ്ണാവബോധം, ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭഗവത്ഗീതയിലെ കർമ്മയോഗം അഥവാ കൃഷ്ണ അബോധത്തിൽ നിയത കർമ്മങ്ങൾ അനുഷ്ഠിക്കൽ എന്ന 3-ാം അധ്യായത്തിന്റെ ഭക്തിവേദന വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. हरे कृष्णा शिवा माता जी, हरे कृष्णा ब्रह्माश्री माता जी, हरे कृष्णा प्रभु जी, हरे कृष्णा हरे कृष्ण. എല്ലാവർക്കും നമസ്കാരം. രാധാഗോവിന്ദ ടെമ്പിൾ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത പഠിക്കുന്നതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ 3-ാമത്തെ ദിവസമാണ്. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിനം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വാമിരൂപ കഥാ മഹ്യം തഥാ സുപാന്തികം വന്ദേഹം ശ്രീഗുരു ജീവിതപദകമലം ശ്രീഗുരും വിഷ്ണവൻ ശ്രീരൂപം സാന്ദ്രഗാതം സഹഗണ രഘുനാഥാൻവിതം തൻ സജീവം സാധുവിതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ കൃഷ്ണഗോദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖ. ഹരേ കൃഷ്ണ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപതേ ഗോപേച്ഛ ഗോപിതകാന്ത രാധാകാന്ത നമോസ്തേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേ ശ്രീ വിഷവാനും സദേ ദേവി പ്രിയ വാഞ്ചാകൽപതരൂപേ ച കൃപാ സിന്ധൂപേ ഏവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദ കൃഷ്ണ വിഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി ഇതി നമനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാന്യ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശദ്വൈതഗദാ ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ.
എല്ലാവർക്കും സ്ക്രീൻ കാണാൻ പറ്റുന്നുണ്ടല്ലേ? പറ്റുന്നുണ്ട് പ്രഭുജി. നമ്മൾ ലൈവ് പോയിട്ടുണ്ടല്ലോ അല്ലേ? പോയിട്ടുണ്ട് പ്രഭുജി. ശരി, ഹരേ കൃഷ്ണ. അപ്പൊ മൂന്നാമത്തെ അധ്യായമാണെന്ന് ഇന്ന് അതായത് കർമ്മയോഗത്തെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമ്മള് സ്റ്റാർട്ടിങ്ങിലെ നമ്മളല്ലേ ഈ ഭഗവത്ഗീത പഠിച്ചു തുടങ്ങിയപ്പോൾ നമ്മൾ പറഞ്ഞു ഭഗവത്ഗീതയെ 3ആയിട്ട് ഭാഗിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് 1 മുതൽ 6 വരെ എന്നുള്ളത് കർമ്മയോഗത്തെ പറ്റിയും 7 മുതൽ 12 വരെ ഭക്തിയോഗത്തെ പറ്റിയും 13 മുതൽ 18 വരെ ജ്ഞാനയോഗത്തെ പറ്റിയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ 1ാമത്തെ അധ്യായം എന്ന് പറയുമ്പോൾ അത് കാര്യമായിട്ടൊന്നുമില്ല. എന്താണ് അർജുനന്റെ വിഷാദയോഗം, അല്ലെ അർജുനന്റെ കഷ്ടങ്ങൾ, വിഷമങ്ങളും, മനസ്സിന്റെ ടെൻഷനും ഒക്കെ പറയുന്നത്. 2ാമത്തെ അധ്യായത്തില് അർജുനന്റെ ആ ഓരോ പറയുമ്പോൾ അർജുനൻ ഓരോ പ്രശ്നത്തെ പറ്റി പറയുമ്പോൾ അതിനെല്ലാം ഖണ്ഡിച്ചുകൊണ്ട് ഭഗവാൻ പറയുക ചെയ്യുന്നു. അപ്പോൾ എന്താണ് നമ്മൾ 2ാമത്തെ അധ്യായത്തിൽ കണ്ടത് അല്ലെ? ആദ്യം തന്നെ ആത്മാവിനെ പറ്റി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആത്മാവിന്റെ ഗുണങ്ങളല്ല, ആത്മാവിനെ അതിനൊന്നും ചെയ്യാൻ പറ്റില്ല, നശിപ്പിക്കാൻ പറ്റില്ല, വെള്ളം കൊണ്ട് നനയില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ വിട്ട് ആത്മാവിനെ പറ്റി പറഞ്ഞു തന്നു. അത് കഴിഞ്ഞിട്ട് എന്താ ഭഗവാൻ പറഞ്ഞത്? അതായത് ഈ എല്ലാത്തിൻ്റെയും അല്ലെ കാമക്രോധ ലോപമോഹ അഹങ്കാരമാണ് എല്ലാത്തിൻ്റെയും പ്രശ്നം. അത് എവിടുന്നാ വരുന്നത്? ഈ ഭൗതിക ലോകത്തിന്റെ ഗുണങ്ങളുടെ അല്ലെ അതിന്റെ സുഖാനുഭവങ്ങളുടെ പിന്നാലെ പോകുമ്പോഴാണ് മനസ്സിലുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഈ കാമക്രോധ ലോപമോഹ അഹങ്കാരവും പ്രശ്നങ്ങളും. അതുകൊണ്ട് പാപം, നാശം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞല്ലേ. എന്നിട്ട് അതിന്റെ ഒരു സൊല്യൂഷൻ മാതിരി എന്താ ഭഗവാൻ പറയുന്നത് വെച്ചാല് ഇതിൽ നിന്നെല്ലാം നമുക്ക് വിട്ടു നിൽക്കാൻ നോക്കുക അല്ലെ. ഒരു താമരയുടെ താളിയില അല്ലെ വെള്ളം വീണത് അതിങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക അല്ലെ. താമരയുടെ ഇലയിൽ വെള്ളം പിടിക്കാണ്ട് നിൽക്കില്ല. അതേമാതിരി നമ്മൾ പറയുന്ന ആ മനസ്സ് എല്ലാത്തിലും കണ്ടിരുന്നാലും അതിലൊന്നും ഇടപെടാതെ ഇരിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നും പ്രശ്നം ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാ പറയണേ? ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും എന്ന് ചോദിക്കുമ്പോൾ അതായത് പിന്നെ പറയുന്നത് നമ്മൾ കർമ്മം ചെയ്യുക, കർമ്മം ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല അല്ലേ. കർമ്മം എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് കർമ്മം. അവരവരുടെ കർമ്മം അനുസരിച്ചിട്ട് കർമ്മം ചെയ്യുക എന്നുള്ള. ആ കർമ്മം എങ്ങനെ ചെയ്യണം? കർമ്മം ചെയ്യുന്നത് ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് അല്ലേ. ഭഗവത് സമർപ്പണമായ കൃഷ്ണബോധത്തോടുകൂടി ചെയ്യുന്ന കർമ്മത്തിന് കർമ്മഫലമില്ല എന്ന് ഭഗവാൻ അതും പറഞ്ഞു നിർത്തി. എന്നിട്ട് ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളതിന്റെ അവസാനത്തെ ഭാഗമായിട്ട് ഭഗവാൻ എന്താ പറയുന്നത്? ഒരു നല്ലൊരു ആചാര്യനെ കണ്ടതിന് ശേഷം ആചാര്യന്റെ അനുഗ്രഹത്തോടും ഇതെല്ലാം കൂടി ഇതെങ്ങനെയാണ് ഇത് ചെയ്യേണ്ടേ എന്ന് നമുക്ക് മനസ്സിലാക്കാം എന്നാ പറയുന്നത്. അപ്പോൾ 2 കാര്യങ്ങൾ പറയേണ്ടത്. ഒന്ന് കർമ്മം ചെയ്യണമെന്നും പറയുന്നുണ്ട്, കർമ്മം ഉപേക്ഷിക്കണമെന്നും ഇവിടെ ഭഗവാൻ പറഞ്ഞു. പക്ഷെ ഒന്ന് കർമ്മം ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് കർമ്മ ഫലങ്ങളെ ഉപേക്ഷിക്കുന്ന കാര്യമാണ്, കർമ്മമായിട്ട് ഉപേക്ഷിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള കൺഫ്യൂസ്ഡ് 2 സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ അർജുനൻ പറയണേ എനിക്കിതിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാരണം ഭഗവാൻ എന്താ ഇങ്ങനെ 2ആയിട്ട് പറയണോ, അതുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടുത്തെ ക്വസ്റ്റ്യനോട് കൂടിയാണ് 3ാമത്തെ അധ്യായം ഇവിടെ തുടങ്ങുന്നത്. നമുക്കിനി കർമ്മയോഗത്തെ പറ്റി കാണാൻ മുമ്പ് ജയ രാധ മാധവ ജയ കുഞ്ച വിഹാരി ജയ ഗോപിജന വല്ലഭ ജയ ഗിരിവരധാരി യശോദനന്ദന വ്രജ ജനരഞ്ജന യശോദനന്ദന വ്രജ ജനനന്ദന യമുന തീരവനതാരി ജയ കുഞ്ച വിഹാരി ജയ രാധ മാധവ ജയ കുഞ്ച വിഹാരി ജയ രാധാ മാധവ ജയ രാധാ മാധവ ജയ രാധാ മാധവ ജയ. അപ്പൊ അർജുനൻ തുടങ്ങുകയാണ്. ജ്ഞേയസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർ ജനാർദ്ദന തത്കിം കർമ്മണി ഘോരേമം നിയോജസി കേശവ. അതായത് ഹേ അർജുന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായി ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അല്ലെ, ബുദ്ധി ഉപയോഗിക്കാൻ പറഞ്ഞില്ലേ. ഫലകാംക്ഷയില്ലാത്ത കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായി ഇതിനെ യോമി ശ്രേണേവ വാക്യേന ബുദ്ധി മോഹയ സീവമേ തദേകം വധ നിശ്ചത്യ ഏന ശ്രേയോ അഹമാപ്നുയാം. ദ്വന്ദ്വാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എൻ്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായതെന്ത് തീർത്തു പറഞ്ഞു തരൂ. അതുകൊണ്ട് അർജുനൻ അപ്പോഴെല്ലാം എന്താണ് ഭഗവാനോട് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അർജുനൻ പറയുന്നത്
എന്താണോ എനിക്ക് വേണ്ടത് അത് പറഞ്ഞു തരും. കാരണം രണ്ട് കർമ്മം ചെയ്യണമെന്നും കർമ്മം ചെയ്യണ്ട എന്നൊക്കെ പറയുന്നു എന്നാണ് അർജുന്റെ ചിന്താഗതി. പക്ഷെ അല്ലെ, അങ്ങനെ ഇങ്ങനെ രണ്ടും മാറ്റി മാറ്റി പറയുമ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അതിൽ തന്നെ ബുദ്ധിയാണ് ഉപയോഗിക്കേണ്ടത്, അങ്ങനെ എല്ലാം പറയുമ്പോൾ അർജുനൻ പറഞ്ഞ് ഞാനൊരു കൺഫ്യൂസ് സ്റ്റാറ്റസിലേക്ക് വരികയാണ്, അതുകൊണ്ട് എനിക്ക് എന്താണ് വേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തരൂ ഭഗവാനെ എന്നാണ് പറയുന്നത്. കാരണം ഇപ്പോൾ അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണ്, അവര് ഗുരുശിഷ്യ ബന്ധത്തിലാണ് അല്ലേ. അപ്പൊ അവസാനം 2-ാമത്തെ അധ്യായം ഭഗവാൻ പറഞ്ഞു നിർത്തുന്നത് ഒരു നല്ലൊരു ഗുരുവിനെ കണ്ടതിന് ഗുരുവിന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കാൻ പറഞ്ഞിട്ട് ആ കൺസെപ്റ്റിൽ പിന്നെ അങ്ങോട്ട് കണ്ടിന്യൂ ആവണവര്. ന കർമ്മണാൻ ആരംഭാൻ നൈഷ്കർമ്മ്യം പുരുഷോ അശ്വതേ നജ സന്യാസനാദേവ സിദ്ധിം സമതി ഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ടും മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്നും മുക്തരാകുന്നില്ല. ഇതിനിടയ്ക്ക് ഭഗവാൻ പറയുന്നുണ്ട്, പാപരഹിത അർജുന, തത്വജ്ഞാനപരം അനുഭവ മാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ 2 കൂട്ടരാണ് ഉണ്ടെന്ന് പറയുന്നത്. അതായത് ഊഹാപോഹങ്ങളിൽ കൂടെ കാര്യങ്ങൾ ചെയ്യുന്നതും ഭക്തിപൂർവ്വം കാര്യങ്ങൾ ചെയ്യുന്ന 2 ആൾക്കാരുണ്ടെന്നും ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുക എന്നും ഞാൻ മുൻപ് പറഞ്ഞുവല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ ഇത് പറയുന്നത്. എന്താ പറയുന്നത്? കർമ്മം ചെയ്യാതിരിക്കുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുന്നില്ല. അതാണ് ഈ സന്യാസത്തിന്റെ പടങ്ങളൊക്കെ കാണിച്ചിരിക്കുന്നത് അല്ലെ. വെറുതെ സന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവരാരും മുക്തരാകുന്നില്ല എന്ന് പറയുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഭഗവാൻ പറയുന്ന വെച്ചാൽ ഭൗതിക പ്രകൃതിയെ ത്രിഗുണങ്ങളാൽ നിന്നുളവാകുന്ന വാസനയ്ക്കനുസരിച്ച് ഓരോ മനുഷ്യരും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുന്നില്ല. കാരണം ഈ പ്രപഞ്ചത്തിലെ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് ഭഗവാന്റെ സൃഷ്ടിയാണത്. ഭഗവാന് 3 ശക്തികളാണുള്ള, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി എന്നാണ് പറയുന്നത്. ഈ അന്തരംഗ ശക്തി എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ യോഗമായയാണ്. മറ്റേത് മഹാമായ ബഹിരംഗ ശക്തി. ആ ബഹിരംഗ ശക്തിയാണ് ഇതോടുകൂടിയാണ് ഇവിടെ എന്താ ചെയ്യുന്നത്, ഈ ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടി ഉണ്ടാവുന്നത്. ഈ ഭൗതിക പ്രകൃതി ഈ ലോകത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന 3 ഗുണങ്ങൾ വെച്ചിട്ടുണ്ട്. ഏതൊക്കെയാണത് അല്ലെ? സത്വഗുണം, തമോ ഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇങ്ങനെ ഈ 3 ഗുണങ്ങളെ ഏറ്റവും കൂടുതൽ ഈ 3 ഗുണങ്ങൾ കൊണ്ടാണ് ഭൗതിക പ്രകൃതി ഈ പ്രപഞ്ചം കൊണ്ടുപോകുന്നത്. ഈ 3 ഗുണങ്ങളുടെ വാസനയ്ക്കനുസരിച്ച് ഓരോ മനുഷ്യരും കർമ്മം ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. പക്ഷെ ഈ 3 ഗുണങ്ങളാലാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് നിൽക്കാനാവില്ല എന്ന് ഭഗവാൻ പറയുന്നു കേട്ടോ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ നിന്നും മനസ്സിനെ വ്യാപരിച്ചു കൊണ്ടിരിക്കാൻ സ്വയം ഭ്രമിക്കുകയാണ്. അതായത് കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ വിഷയങ്ങളെ മനസ്സിനെ വ്യാപരിച്ചുകൊണ്ട്, കാരണം ഒരിക്കലും മനസ്സ് ഈ 4 ചുറ്റിന്ന് വരുന്നല്ലേ, നമ്മുടെ കണ്ണുണ്ട്, കാതുണ്ട്, ചെവിയുണ്ട്, മൂക്കുണ്ട്, എല്ലാത്തെയും കൊണ്ട് ഓരോരോ ഇൻപുട്ട് വരുന്നുണ്ട് മനസ്സിനല്ലേ. അതിൽ നിന്ന് നമ്മളെ മനസ്സിന് ചഞ്ചലിപ്പ്, അതില്ലാതെ ഇതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കാൻ കഴിഞ്ഞതിൽ പറഞ്ഞ മാതിരി, അതായത് ഇതിൽ നിന്നെല്ലാം ഉൾവലിക്കാൻ പറ്റിയ മാത്രം. എങ്ങനെ ഉൾവലിക്കുന്നത് അല്ലെ? ആമയുടെ മാതിരി. ആമ എന്താ ചെയ്യുന്നത്? ആമയ്ക്ക് ആവശ്യമില്ലാത്ത സമയത്ത് ആമയുടെ കൈയും കാലൊക്കെ ഉള്ളിലേക്ക് വരിക്കുക. നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമുക്ക് ഉൾവലിക്കാൻ ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമേ കാര്യമുള്ളൂ എന്നും ഭഗവാൻ പറയുന്നുണ്ട്. കപട നാട്യക്കാർ, അതായത് അങ്ങനെ, അതായത് ഭഗവാൻ പറയുന്നത് വെച്ചാല് നമ്മൾ ഒരിക്കലും നമ്മൾ എന്ത് കേൾക്കുന്നു കാണുന്നു എന്നുള്ള എന്ത് വേണം കാണാം, എന്ത് വേണം കേൾക്കാം, എല്ലാം ചെയ്താലും നമ്മൾ അതിലൊന്നും ഉള്ളിലേക്ക് എടുക്കാതെ, മനസ്സിലോട്ട് എടുക്കാത്ത, ഇതിനെല്ലാം ഉൾവലിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ നോക്കണം എന്നാണ് പറയുന്നത്. എന്നിട്ട് എന്താ പറയണേ? യജ്ഞാഥാത് കർമ്മണോ അന്യത്ര ലോകോ അയം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സംഘ സമാചര. കർമ്മം വിഷുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. അതായത് അല്ലെ, ഇന്നലെയും ഭഗവാൻ പറഞ്ഞല്ലേ, കർമ്മങ്ങൾ ചെയ്യുന്നത് എനിക്കായിട്ട് ചെയ്യാന്ന് പറഞ്ഞു. എനിക്കായിട്ട് ചെയ്യുന്ന വിഷ്ണുവിനായിട്ട് ചെയ്യുക. വിഷ്ണു ആരാണ്? ഭഗവാന്റെ തന്നെ വിസ്തരണമായിട്ട് വരുന്നത്. അപ്പൊ വിഷ്ണുവിനായിട്ട് ചെയ്യുക എന്നാണ് പറഞ്ഞത്. യജ്ഞം എന്ന് പറഞ്ഞാൽ അറിയാം, 4 തരത്തിലെ യജ്ഞങ്ങൾ വന്ന് 4 ഓരോ യുഗങ്ങളിലും ഓരോ യജ്ഞങ്ങളുണ്ട്. കലികാല യുഗത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ജപയജ്ഞമാണ്. അപ്പോൾ ഭഗവാന് വേണ്ടി എന്താ ചെയ്യുന്നത്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്നുള്ള യജ്ഞമാണ് നമ്മൾ കലികാലത്തിൽ നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞത്. ജപയജ്ഞം ചെയ്യാം. അല്ലാണ്ട് എന്താ ചെയ്യുക? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അല്ലെ, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും എനിക്കായിട്ട്
എൻ്റെ മകനായിട്ട്, മകൾക്കായാലും, ഭാര്യയ്ക്കായിട്ട്, ഇനി ഭർത്താവിനായിട്ട്, അച്ഛന്, അമ്മയ്ക്ക്, അങ്ങനെയുള്ള നമ്മുടെ ബന്ധുമിത്രാദിക്ക് നമുക്ക് വേണ്ടി ചെയ്യുന്ന ഓരോന്നും എൻ്റെ എന്നുള്ളൊരു കൺസെപ്റ്റ് അവർ അഹം എൻ്റെ എന്നുള്ള ഒരു കൺസെപ്റ്റ് അവിടെ വരുമ്പോൾ എന്താണ്, അതെല്ലാം അല്ലെ, നമ്മൾ ഇന്നലെ കണ്ടമാതിരി എല്ലാത്തിൻ്റെയും കർമ്മഫലം നമുക്ക് ഉണ്ടാവും. ആ കർമ്മഫലം വരുമ്പോൾ എന്താ, വീണ്ടും വീണ്ടും ഇവിടുത്തെ പിടിച്ച് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ പിടിച്ചു വലിച്ച് നമുക്ക് ഇവിടെ തന്നെ കെട്ടുപെട്ട് കിടന്ന് ഇങ്ങനെ കിടക്കാനുള്ള കാര്യം ഉണ്ടാവുള്ളൂ എന്ന് പറയണം. ഒരിക്കലും എനിക്ക് എന്നുള്ള ചെയ്യാൻ പാടില്ല എന്നും ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ, അതായത് ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആ കർമ്മപ്രകാരം അത് ആർക്കു വേണ്ടി കർമ്മം ചെയ്യാതിരിക്കുന്നു, ആ കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം എന്നാണ് പറയുന്നത് അല്ലേ. നമ്മളെല്ലാവരും നമുക്കറിയാം എവിടെ നിന്നാണ്, നമ്മൾ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ്. ഗോലോക വൃന്ദാവനത്തിൽ നമ്മുടെ ഡ്യൂട്ടി എന്തായിരുന്നു? ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി, ഭഗവാന് വേണ്ടി നമ്മൾ അവിടെ കർമ്മങ്ങൾ ചെയ്യാണ്. അപ്പൊ ഒരിക്കലും നമുക്കവിടെ കർമ്മബന്ധം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേമാതിരി തന്നെ ഇവിടെയും നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാലും, നമ്മൾ ഭഗവാനുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കി കഴിഞ്ഞാലും, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധനമുക്തനായിരിക്കാം എന്ന്. നിനക്ക് എന്ന് പറയുന്നത് അർജുനോടാണെങ്കിലും നമ്മൾക്ക് എല്ലാവർക്കും കൂടിയാണ് ഭഗവാൻ അത് പറയുന്നത്. എന്നിട്ട് പറഞ്ഞ യജ്ഞശിഷ്ടാശീന സന്തോ ചന്തേ സർമ്മ കിൽബിഷൈ ചരേതേ തുഖം പാപ യേ പചന്ത്യാത്മ കാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അതായത് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഏതൊരു വസ്തുവും നമുക്കറിയാം, ആരും ഉണ്ടാക്കപ്പെടുമ്പോൾ നമ്മള് പാടത്തിറങ്ങി അല്ലെങ്കിൽ കൊയ്ത്തിട്ട് അല്ലെങ്കിൽ ഫലമൂലാദികളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് എവിടുന്ന വരുന്നത്? അത് ഭഗവാനാണ് നമുക്ക് തരുന്നത്. അല്ലാണ്ട് നമ്മളായിട്ട് ഒരിക്കലും ഉണ്ടാകും. നമ്മൾ മണ്ണിൽ കുഴിച്ചിട്ടു എന്നുള്ളൂ. പക്ഷെ അവിടെ നിന്നുള്ള ആ മണ്ണിൽ നിന്നും ഭഗവാന്റെ കഴിവ് കൊണ്ട് ഭഗവാനായിട്ട് സൃഷ്ടിച്ച് നമുക്ക് തരുന്ന കാര്യമാണ് ഇവിടെ കിട്ടുന്നു വരുന്നത്. അല്ലെ, നമ്മൾ പറയുന്നുണ്ട് ഞാൻ ഉണ്ടാക്കി എന്ന് പറയുന്നത് നമ്മളായിട്ട് ഒരു വസ്തു ഇവിടെ ഉണ്ടാക്കുന്നില്ല, എല്ലാം ഉണ്ടാക്കുന്നതെല്ലാം ഭഗവാനാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കുന്ന വസ്തുക്കൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന് വേണ്ടി നിവേദിക്കുക. ഭഗവാന് കൊടുത്തതിന് മാത്രം നമ്മൾ, അതുകൊണ്ട് ഭഗവാൻ എൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാം ഭഗവാൻ ആണ് സൃഷ്ടിക്കുന്നത്. പിന്നെ ഭഗവാനിൻ്റെ കാര്യം യാതൊരു ആവശ്യമില്ല. എന്നാലും നമ്മൾ അത് ഭഗവാന് കൊടുത്തിട്ട് കഴിക്കാന്ന്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന് വെച്ചാൽ നമ്മൾക്ക് അല്ലെ, ഇപ്പൊ നമ്മൾ ധാന്യങ്ങൾ ഉണ്ടാക്കുന്നത്, ആ ധാന്യങ്ങൾ എന്താ വെച്ചാൽ പാടത്ത് കർഷകരുണ്ടാക്കുമ്പോൾ അവരുടെ ആ മനസ്സിൽ ചഞ്ചലിപ്പും ആ വൈബ്രേഷൻസിന് ഓരോ വൈബ്രേഷൻസ് വരുമ്പോൾ, അതായത് വൈബ്രേഷന്റെ കഥ പറയുമ്പോൾ എങ്ങനെയാ വെച്ചാല്, നമ്മുടെ പൂതനയുണ്ടല്ലേ, പൂതന പണ്ട് ബലി മഹാരാജാവിന്റെ മകളായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വാമനൻ, അന്ന് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കൊച്ചു കുട്ടിയായിരുന്നു വാമനൻ. ആ വാമനൻ വരുന്ന കാണുമ്പോൾ ബലി മഹാരാജന്റെ മകൾക്ക് തോന്നണേ, എനിക്ക് ഈ ആരാണോ ഈ കുട്ടി, ആ കുട്ടി എനിക്ക് ഒരു പുത്രനായിട്ട് ജനിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നത് മനസ്സിൽ ചിന്തിക്കുകയാണ്. പക്ഷെ അത് ഭഗവാൻ അറിഞ്ഞു. അത് കഴിഞ്ഞ് ബലി മഹാരാജാവിന്റെ പ്രശ്നങ്ങളെല്ലാം കണ്ടപ്പോൾ ദേഷ്യം വന്നിട്ട് പറയും, ഞാൻ ഈ കുട്ടിയെ എനിക്ക് വധിക്കണം എന്ന് പറയും. അപ്പൊ ഈ രണ്ടും ഒരേ ആളെ തന്നെ മനസ്സിൽ ചിന്തിക്കുന്നത്. ആ മനസ്സിന് ചിന്തിച്ച് കഴിഞ്ഞിട്ട് എന്തായി, അതിനുശേഷമാണ് പിന്നത്തെ ജന്മത്തിൽ, അതായത് ദ്വാപര യുഗത്തിൽ എന്താ ചെയ്യുന്നത്, ഭഗവാൻ ജനിക്കുക ചെയ്യുമ്പോൾ പൂതനയായിട്ട് ജനിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും മനസ്സിൽ ചിന്തിച്ചാൽ രണ്ട് കാര്യങ്ങളും ഭഗവാനോട് തിരിച്ചു അല്ലേ. മുള കുടിക്കാനും പറ്റി. അതൊന്ന് മ്യൂട്ട് ചെയ്യാം ആരായാലും. അപ്പൊ അത് കഴിഞ്ഞിട്ടെന്നല്ലേ തന്നത്തിൽ വിഷം പുരട്ടിയിട്ടാണ് കൊടുക്കുക. അപ്പൊ രണ്ട് കാര്യങ്ങളും മനസ്സിൽ ചിന്തിച്ച കാര്യങ്ങൾ ഭഗവാൻ സാധിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് എന്താ ചെയ്തത്, അമ്മയുടെ സ്ഥാനം കൊടുത്തിട്ട് മോക്ഷം കൊടുത്ത് വിടുക ചെയ്തല്ലേ. അപ്പൊ മനസ്സിന്റെ ആ ഓരോ മനസ്സിന്റെ വൈബ്രേഷൻ പോലും അത് കർമ്മമായിട്ട് മറിയുന്നു. അപ്പൊ പാടത്ത് പണിയെടുക്കുന്ന ഒരാളെ ഏത് മനസ്സുകൊണ്ടാണോ ചിന്തിക്കുക അറിയില്ല, പക്ഷെ അവരുടെ എല്ലാം കർമ്മത്തിന്റെ ഒരു ഭാഗം ആ സൃഷ്ടിച്ച അന്നത്തിനുണ്ടാവും. അത് കഴിഞ്ഞ് കടയിൽ പോകുന്നു. അങ്ങനെ ഓരോരുത്തരെയും കൈമറിഞ്ഞ് കർമ്മിച്ചാണ് നമുക്ക് അരി ആയാലും ഭക്ഷണ പച്ചക്കറികളെല്ലാം കിട്ടുന്നില്ല. അപ്പൊ എല്ലാവരുടെയും കർമ്മങ്ങൾ അതിലുണ്ടാവും എന്ന് പറഞ്ഞു. ആ കർമ്മം നമ്മൾ കഴിക്കുമ്പോൾ അവരുടെ എല്ലാത്തിൻ്റെയും ആ കർമ്മക്കണക്കിന്റെ ഓരോ ഭാഗം നമ്മൾക്ക് കിട്ടുന്നുണ്ട്. അതാണ് ഭഗവാൻ രണ്ടാമത്തെ കാര്യം പറയുന്നത്. ഭക്ഷണം ഉണ്ടാക്കുന്ന തന്നെത്താൻ കഴിച്ചാൽ ഈ എല്ലാ കർമ്മക്കണക്കും അവരെ ആരെയൊക്കെ കൈമറിഞ്ഞിട്ട് പോയിട്ടാണോ വരുന്നത്, അവരുടെയും കിട്ടുന്ന ആ കർമ്മക്കണക്ക് കുറച്ച് നമുക്ക് കിട്ടും എന്ന് പറയുന്നത്. അതില്ലാതിരിക്കാൻ അതിനെന്തിനാണ് ഭഗവാന് സമർപ്പിക്കുക. അതായത് ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം നമ്മളത് കഴിക്കുമ്പോൾ നമുക്ക് എന്താണ്
ആ കർമ്മക്കണക്കുകളെല്ലാം ഭഗവാൻ മാറ്റിയിടനെ പ്രസാദമായിട്ട് നമുക്ക് തരും. അതാണ് പറയുന്നത് യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം. അത് യജ്ഞം എന്ന് പറയുന്ന പോലെ വീട്ടിലെ അടുക്കളയിൽ കുക്ക് നമ്മൾ നാമം ചൊല്ലിക്കൊണ്ട് ചെയ്യുന്ന അതെല്ലാം യജ്ഞത്തിൽ പെടുന്നതാണ്. എല്ലാ കാര്യങ്ങളും അന്നം ഭക്ഷിക്കുന്നതും ഭക്തന്മാർ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആദർശിക്കാൻ അതൊന്നും ചെയ്യാണ്ട് ആചാരങ്ങളൊന്നും നോക്കാതെ വെറുതെ വന്ന് കഴിച്ചു, അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചു, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ എന്താ ചെയ്യുന്നത്? മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നത് പാപത്തെയാണ് ഭുജിക്കുന്നത് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അതാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കുന്ന ഏതൊരു വസ്തുവും അത് ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം, കാരണം ഭഗവാന്റെ ആണല്ലേ എല്ലാം, ഭഗവാന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ നമ്മൾ ഭഗവാന് കൊടുത്തിട്ട് അതിനെ പ്രസാദമാക്കി അതിൻ്റെ എല്ലാം ഞാൻ ശുദ്ധീകരിച്ചതിന് ശേഷം മാത്രം നമ്മൾ കഴിക്കുക എന്നാണ് അതിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുത്ഭവ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. ആകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. അല്ല, ഇവിടെ നമ്മൾക്ക് ഒരു പടം കാണിച്ചിട്ടുണ്ടല്ലോ യജ്ഞം ചെയ്യുന്നതായിട്ട്. അപ്പൊ യജ്ഞത്തിൽ വരുന്നതുകൊണ്ടുള്ള അഗ്നിയുമെല്ലാം വന്നിട്ട് അവിടുന്ന് എന്താകുന്ന എനർജി എന്നുണ്ടല്ലേ, ആ എനർജി എന്നാണ് പറയുന്നത് പോയിട്ട് സൂര്യൻ അല്ലെ ഭഗവാനിൽ നിന്നാണ് എന്തുണ്ടാവുന്നത്? സൂര്യൻ ഉണ്ടാവുന്നത്. ആ സൂര്യന്റെ എനർജി കൊണ്ടും ഈ നമ്മൾ ഉണ്ടാക്കുന്ന യജ്ഞങ്ങൾ കൊണ്ടും എല്ലാം കൊണ്ട് നാം അന്തരീക്ഷത്തിലുള്ള എനർജി കൊണ്ട് എന്താണ് ഇവിടുന്ന് ഈ വെള്ളം മഴയായിട്ട് മുകളിലേക്ക് വന്നു. അത് മുകളിൽ നിന്ന് പിന്നെ എന്തായിരുന്നു? ചന്ദ്രൻ അതിന്റെ ഇത് വലിച്ചെടുത്തതിന് ശേഷം മഴയായിട്ട് പെയ്യുന്നു. ആ മഴയിൽ നിന്ന് എനർജിയോടുകൂടി വന്ന ആ മഴ ഇവിടെ വന്നിട്ട് ഫലമൂലാദികളെല്ലാം വന്നു. ആ ഫലമൂലാദികൾ നമ്മൾ കഴിച്ചിട്ട് നമ്മൾക്കുണ്ടാകുന്ന ഓരോരോ കാര്യങ്ങൾ വിധിപ്പന കർമ്മങ്ങൾ നടക്കുന്നത്. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ ജീവിക്കുന്ന അല്ലെ, ധാന്യങ്ങൾ കൊണ്ടല്ലേ ജീവിക്കുന്നത്. ഇപ്പോൾ ഒരു പുലി ആടിനെ മാടിനെ അല്ലെങ്കിൽ മാനിനെയൊക്കെ പിടിച്ചു കഴിച്ചാൽ അതും ധാന്യങ്ങൾ കൊണ്ടാകുന്ന ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് ആ സാധനത്തിനാണ് ഈ പുലിയെല്ലാം പിടിച്ചു കഴിക്കുന്നത് അല്ലേ. അപ്പോൾ എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ടാണ് ഇൻഡയറക്ട്ലി നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ധാന്യങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നത്. ആ ധാന്യങ്ങളൊക്കെ മഴ മൂലം ഉണ്ടാകുന്നു. മഴ യജ്ഞം കൊണ്ടുണ്ടാകുന്നു. ഇപ്പോൾ ഈ വക കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ കാണുന്ന എല്ലാ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നാണ് ഇൻഡയറക്റ്റ്ലായിട്ട് വരുന്നത്. അപ്പോൾ യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും, എല്ലാ കർമ്മങ്ങളും വിധിപ്രകാരം അല്ലെ, നേരത്തെ പറഞ്ഞ മാതിരി എല്ലാ കർമ്മങ്ങളും വിധിപ്രകാരം ചെയ്യാന്ന്. അപ്പൊ ഇവിടെ കലികാലത്തിന്റെ യജ്ഞം എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള നമ്മൾക്ക് വിധിച്ചിട്ടുള്ള കർമ്മം നമ്മളെ യജ്ഞകർമ്മം ചെയ്യാൻ ജപിച്ചുകൊണ്ടിരിക്കുക. എപ്പോഴും നമ്മൾ എപ്പോഴും ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് കഴിയുന്നത് നമ്മൾ എപ്പോഴും മനസ്സിൽ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള TV കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ മൊബൈൽ നോക്കിക്കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടോ ഒന്നും ചെയ്യാണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണം എപ്പോഴും അടുക്കളയിൽ നിന്ന് ആചാര്യന്മാര് പറയുന്നത്. അതേമാതിരി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് ചെയ്യുക എന്നാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. കണ്ടില്ലേ, ഭഗവാനിൽ നിന്നും വന്ന് പുസ്തകങ്ങൾ വന്ന് അത് ഭക്ഷണം ഉണ്ടാക്കി, ഭക്ഷണത്തിൽ മഴയുണ്ടായി, മഴയിൽ നിന്നും അത് നമ്മൾ ധാന്യങ്ങളുണ്ടായി, ആ ധാന്യങ്ങൾ നമ്മുടെ അടുപ്പത്ത് വന്നാൽ നമ്മൾ കുക്ക് ചെയ്തുണ്ടാക്കി ലിവിങ് എൻറ്റിറ്റി അത് വീണ്ടും ഭഗവാന് സമർപ്പിച്ചു. ഭഗവാന് സമർപ്പിച്ച പോലെ ആ ഒരു സർക്കിൾ കംപ്ലീറ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യുന്നതിനാണ് യജ്ഞം എന്ന് ആചാരപ്രകാരം ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. ആചാരപ്രകാരമുള്ള കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കും. ഒരിക്കലും ആചാരങ്ങൾ ഭഗവാനിൽ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഭഗവാനെ ഇന്നലെ അർജുനൻ എന്താ വിളിച്ചത്? അച്യുത എന്നാണ് വിളിച്ചിരിക്കുന്നത്. ചുതിയില്ലാത്തവൻ, അത് തെറ്റില്ലാത്തവനെ എന്ന് പറഞ്ഞത് അല്ലേ. ഭഗവാനല്ലാതെ കാര്യം നമുക്ക് ഭഗവത്ഗീത തന്നത് ഭഗവാനാണ്. എന്താ കാരണം വെച്ചാൽ ഭഗവാൻ ആദ്യമേ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ എല്ലാ കാര്യങ്ങളും ബ്രഹ്മാവിനായാലും അല്ലെങ്കിൽ ഓരോരോ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തായിട്ട് പറയുന്നുണ്ട്. വീണ്ടും അതേ ഭഗവാൻ തന്നെ വന്നിട്ടാണ് ഭഗവാൻ എന്താണോ വിപുലീകരിച്ചിട്ടും അല്ലെ 18 പുരാണങ്ങളും അതിൽ തന്നെ വേദങ്ങളും ഉപനിഷത്തുകളും എല്ലാം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിനെ വേറെ ആളല്ല ഭഗവാൻ പറഞ്ഞത് ഭഗവാൻ മാത്രമേ ക്രോഡീകരിക്കാൻ പറ്റുള്ളൂ. ഭഗവാൻ ദ്വാപരയുഗത്തില്, കാരണം കലിയുഗം തുടങ്ങാൻ പോണേ. കലിയുഗത്തിൽ നമുക്കറിയാം ഇതിലൊന്നും ആൾക്കാർക്ക് സമയമില്ലാന്ന്. അപ്പൊ ഭഗവാൻ തന്നെ നേരിട്ട് വന്ന് ധർമ്മ സംസ്ഥാപനം ചെയ്യാനായിട്ടുള്ള ഈ എല്ലാ കാര്യങ്ങളുടെയും ഇന്നലെ കണ്ടു. നമ്മളെ പശുക്കളായിട്ട് ഉപയോഗിച്ചിരുന്ന ഉപനിഷത്തിനെ പശുവിന്റെ പാല് കറന്ന് അതിന്റെ സത്തെടുത്തിട്ട് ഭഗവത്ഗീതയായിട്ട് നമുക്ക് തന്നിരിക്കുകയാണ്. അതിൽ പറയുന്ന ആചാരപ്രകാരമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നാണ് ഭഗവാൻ പറയുന്നതും. പറഞ്ഞത് അർജുനനാണ്, അതിന്റെ നമ്മളാണ് പറഞ്ഞത്. സത്യയുഗത്തിൽ എന്ന ധ്യാനമാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ടോ ത്രേതായുഗത്തിലെ യജ്ഞമാണ് പറഞ്ഞിരിക്കുന്നത്. ദ്വാപരയുഗത്തിലെ വിഗ്രഹാരാധന പറയുന്നത്. കലിയുഗത്തിൽ എങ്ങനെ
ഹരിനാമ സങ്കീർത്തനമാണ്. എന്താ കയ്യിലുള്ളത്? മാലയാണ്. മാല ജപിക്കാനുള്ളത്. എന്നിട്ട് എന്താ ജപിക്കണ്ടേ? അല്ലെ? ഒരു മാലയിൽ എത്ര 108 മുത്തുണ്ടാവും. ആ 108 മുത്ത് എടുത്തിട്ട് നമ്മൾ ജപിക്കുക ചെയ്യുന്നത്. എങ്ങനെ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ജപിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ചൂണ്ടുവിരൽ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. കാരണം ചൂണ്ടുവിരൽ എപ്പോഴും അഹങ്കാരത്തിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത് അല്ലേ? അതുകൊണ്ട് ചൂണ്ടുവിരല് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇതാണ് മാല. ഇതാണ് ഈ മാലയുടെ മുകളിൽ ഇവിടെ ഭഗവാൻ മേരുമുത്ത് എന്ന് പറയും. ഇതിനൊരിക്കലും നമ്മൾ കടക്കാൻ പാടില്ല. ഇത് പറഞ്ഞാൽ ഇങ്ങനെ പിടിക്കണത്. എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ മാറ്റാതെ തള്ളവിരലുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറയാം. അടുത്ത മുത്തിലേക്ക് മാറുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ വളരെ കൃത്യമായിട്ട് സ്ഫുടതയോട് നമ്മൾ പറയാ. നമ്മൾ പറയുന്നത് സ്ഫുടമായിട്ട് നമ്മൾ കേൾക്കുകയും വേണം. കാരണം ഭക്തിയുടെ കാര്യത്തിൽ പറയുന്നത് ശ്രവണം കീർത്തന സ്മരണം എന്ന് പറയണം. അപ്പൊ ആദ്യം ശ്രവിക്കണം എന്നുള്ള. അപ്പൊ നമ്മൾ പറയുന്നത് നമ്മൾ തന്നെ കേൾക്കുക. എന്നിട്ട് ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ അവസാനം നമ്മൾ ഇവിടെ വരും അല്ലെ? ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ മേരുമുത്തുവിനെ നമ്മൾ ഒരിക്കലും കടക്കാൻ പാടില്ല. നമ്മൾ തിരിച്ചിട്ട് വീണ്ടും അതേമാതിരി തിരിച്ചിങ്ങനെ വന്ന് 108 പ്രാവശ്യം ജപിക്കുക. ഇത് ജപിക്കുന്നതിന് മുമ്പ് ഒരു പഞ്ചതത്വ മഹാമന്ത്രന്റെ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. അത് 5 മഹാന്മാരുണ്ടായിരുന്നു ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ. അവരെ പേരാണ് ഞാൻ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ആ ഇത് നാമം ചൊല്ലിയിട്ട് വേണം നമ്മൾ ജപിക്കാനായിട്ട്. 108 മാല ജപിക്കുക. അത് കഴിഞ്ഞാൽ വീണ്ടും തിരിച്ച് അതേ തന്നെ മേരുമുത്ത് കടക്കാണ്ട് വീണ്ടും 108 ജപിക്കുക. അങ്ങനെ പറ്റുന്നത് നമ്മൾ ഒരു 16 പ്രാവശ്യം ജപിക്കണം ഒരു ദിവസം എന്നുള്ളതാണ് കണക്ക്. അത് പറ്റില്ലെങ്കിൽ കുറേശ്ശെ ആദ്യം ഒരു മാല ജപിക്കുക, അത് കഴിഞ്ഞ് 2 മാല ജപിക്കണം, കുറേശ്ശെ കൂട്ടി വരിക എന്നാണ് പറയുന്നത്. ജപിക്കുക എന്ന് പറയുന്നത് എപ്പോഴും വേണ്ടത് ഭഗവാന്മാരെ ഉണരുന്ന സമയമാണ്. ഏത്? ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് സൂര്യോദയത്തിന്റെ 1.5 മണിക്കൂർ മുമ്പാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. അതായത് സാധാരണ ഇപ്പൊ നമ്മൾ സൂര്യോദയം നമ്മൾ കലണ്ടറിൽ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ 6 മണി നമ്മൾ കൺസെപ്റ്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു 4:30 എണിക്കുക. 4:30 എനിക്ക് നമ്മൾ കഴിയുന്നതും ജപം തീർക്കുക. 1 മാല 2 മാലകൾ തീർക്കുക. അങ്ങനെ ചെയ്ത് നമ്മൾ 16 മാല കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതാണ് പറയുന്ന കണക്ക്. 16 മാല വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദീക്ഷ എടുക്കാൻ നമുക്ക് പറ്റും എന്ന് പറയുന്നത്. അപ്പൊ കഴിയുന്നതും എല്ലാവരും മാല ജപിച്ചു തുടങ്ങുക. ജപിക്കാത്തവരെ, മാലയില്ലാത്തവരെ മാല മേടിക്കുക. എന്നിട്ട് അതിന്റെ ഉള്ളിൽ എപ്പോഴും ഒരു സഞ്ചിയിൽ ഇട്ടുകൊണ്ട് നടക്കുക. അതായത് വെറുതെ നമ്മൾ എക്സ്പോസ് ചെയ്യരുത് നമ്മുടെ മാലകളൊന്നാണ്. സഞ്ചിയിലിട്ട് അതിൽ വിരല് പുറത്തേക്ക് കിടക്കാൻ ഒരു ഹോൾ ഉണ്ടാവും. ചെറുവിരലിനുള്ള ഹോളിൽ കൂടെ ഇട്ടിട്ട് കൈ ഉള്ളിലിട്ടിട്ട് നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുക. എല്ലാവരെയും മാലയുണ്ടോ? ഉണ്ട് മാലുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. ജപം പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ഞങ്ങൾ ജപിക്കുന്നുണ്ട് പ്രഭുജി. ശരി. ഓക്കെ. ഇതാണ് പഞ്ചതത്വമന്ത്രം എന്ന് പറയുന്നത്. ഇത് അത് കഴിഞ്ഞിട്ട് ഇവിടെ ഭഗവാൻ പിന്നെ പറഞ്ഞ വേദങ്ങളില് നിയന്ത്രിതമായ കർമ്മവിധികളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പരമദിവ്യോത്തമ ഋഷി നേരിട്ട് ഉത്ഭവിച്ചാണ് വേദങ്ങൾ. അതിനാൽ സർവ്വവ്യാപകമായ അതീന്ദ്രിയ സത്യ യജ്ഞകർമ്മങ്ങളിലാണ് എന്നെന്നും കുടികൊള്ളുന്നത്. അതായത് ഏതാണോ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിനാണ് ആദ്യമേ നമ്മളെ ഒരു ആചാര്യനെ കണ്ടുപിടിച്ച് നമ്മൾ ശിഷ്യനായിട്ട് മാറുന്നു പറഞ്ഞിട്ടാണ് 2-ാം അധ്യായം തീരുന്നത്. ഇതിനാണ് ആചാര്യനെ കാണുക വെച്ചാൽ നമ്മൾക്ക് എങ്ങനെയാണോ ആചാരപ്രകാരം ഓരോരോ കാര്യങ്ങളും ചെയ്യേണ്ടതല്ലേ? നമുക്ക് അറിയില്ലായിരിക്കും, എല്ലാവർക്കും അറിഞ്ഞു. അപ്പൊ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്നുള്ളത് ഭഗവാൻ നേരത്തെ പറഞ്ഞിട്ട്. എന്നിട്ടോ വേദങ്ങളിൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങളെ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നതിന് പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. ഇന്ദ്രിയ സമർപ്പണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന അവന്റെ ജീവിതം ഫലമില്ലാത്തതാണ് എന്ന് ഭഗവാൻ പറയുന്നത്. അതായത് ഓരോ ഈ ഭൗതികത്തിന്റെ ആസ്വാദനത്തിന് വേണ്ടി എന്തൊക്കെയാണോ നമ്മൾ ചെയ്യുന്നത് അല്ലേ, അതെല്ലാം ക്ഷണികമായിട്ടുള്ളതാണ്. ഇപ്പൊ നമ്മൾ വലിയ കാര്യമായിട്ടൊരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ ഞാൻ നാവിന്റെ അറ്റത്ത് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ നാവിന്റെ അകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞല്ലേ, അതോടുകൂടി അതിന്റെ ആസ്വാദനം കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അങ്ങനെ ഓരോ കാര്യം ഏതൊരു ആസ്വാദനം നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് ആ ക്ഷണികമാണെന്നുള്ളതാണ്. ഈ ഭഗവത് സമർപ്പണമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം നമുക്ക് എന്നെന്നും സന്തോഷം തരുന്നുള്ളൂ. അപ്പൊ അതേ മറ്റിൽ എന്നെന്നും സന്തോഷം തരുന്ന ആ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ആചാരവിധി പ്രകാരം കാര്യങ്ങൾ ചെയ്യുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എന്നിട്ട് പറയുന്ന മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുകയും ആത്മാരാമനെ വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തിയാവും ചെയ്യുന്നവന് കർത്തവ്യങ്ങളൊന്നുമില്ല. അതായത് ഭഗവാൻ സമർപ്പണമായി ചെയ്യുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, ഭഗവാന് വേണ്ടി ചെയ്യുന്ന എന്ത് കാര്യങ്ങൾ ചെയ്താലും അവിടെ കർമ്മഫലങ്ങളൊന്നുമില്ല എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്താണ്, കർമ്മഫലങ്ങളുണ്ട്. ആ കർമ്മഫലങ്ങള് എത്ര കാലം കഴിഞ്ഞാലും അത് നമുക്ക് കിട്ടുന്നു. അല്ലേ, നമ്മൾ ഇന്നലെ കണ്ടതല്ലേ ധൃതരാഷ്ട്ര കാര്യം. ധൃതരാഷ്ട്രം എന്താ ചെയ്യുന്നത്, ആ പാവം കിളികളെ ഉപദ്രവിച്ചു, കിളിക്കുഞ്ഞുങ്ങളൊക്കെ കൊന്നതിന്റെ പിന്നെ കുറെ കഴിഞ്ഞിട്ടുള്ള കാലം കഴിഞ്ഞ ശേഷമാണ് അത് വരുന്നത്. അത് നല്ല കാര്യങ്ങൾ ചെയ്താലും അതേ കാര്യം തന്നെ. അതായത് പറഞ്ഞു കഴിഞ്ഞാല് പാഞ്ചാലി ഏതോ ഒരു ജന്മത്തില് ഇങ്ങനെ തോഴിമാരോട് കൂടി ഇങ്ങനെ പുഴയിൽ കുളിക്കാൻ പോയിരുന്നു. അവിടെ ചെല്ലുന്ന സമയത്താണ് അവിടെ വളരെ പ്രായമായിട്ടുള്ള ഒരു സന്യാസി വരൻ അവിടെ പുഴയിൽ ഇങ്ങനെ ഇരിക്കുക ചെയ്യുന്നത്. അപ്പൊ ഈ തോഴിമാരൊക്കെ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് സന്യാസി കയറുന്നില്ല അവിടുന്ന്. അപ്പൊ ഇവരെല്ലാവരും കളിയാക്കി ചിരിക്കുമ്പോ അപ്പം പാഞ്ചാലി, അന്ന് പാഞ്ചാലി എന്നുള്ള പേരായിരിക്കുന്ന കാര്യം ചോദിക്കുക, എന്താ ചോദിക്കുമ്പോൾ പറയാ ആ അദ്ദേഹത്തിന്റെ ഡ്രസ്സെല്ലാം ആ പുഴയുടെ ആ ഒഴുക്കുകൊണ്ട് എല്ലാം ഒലിച്ചു പോയി നഗ്നനായിട്ടാണ് വെള്ളത്തിലിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് കയറാൻ പറ്റുന്നില്ല. അപ്പൊ എന്താ ചെയ്യുന്നതിൽ പാഞ്ചാലി തന്റെ ഉത്തരീയത്തിന്റെ വലിയൊരു ഭാഗം കീഴെടുത്തിട്ട് ആ സന്യാസിക്ക് കൊടുത്ത് സന്യാസിയുടെ ആ നഗ്നത മറിച്ച് സന്യാസി കയറിപ്പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു പുണ്യകർമ്മം ചെയ്യുന്നുണ്ട്. ആ പുണ്യകർമ്മം ചെയ്തതിന്റെ കൂടെ ഫലമായിട്ടാണ് ഇപ്പോൾ പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്തും പാഞ്ചാലിക്ക് ഒരു പ്രശ്നം വരാത്ത ഭഗവാൻ, പാഞ്ചാലി വലിയൊരു ഭക്തയും കൂടിയാണ്, അങ്ങനെ കൊടുക്കുക. അപ്പൊ നമ്മൾ നല്ല കാര്യം ചെയ്താലും ചീത്ത കാര്യം ചെയ്താലും നമുക്ക് കർമ്മഫലം ഉണ്ടാകും. നമ്മൾ എന്താ ചെയ്യേണ്ടത്, എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. കാരണം ചീത്ത കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതും കർമ്മക്കണക്കാക്കി ഇങ്ങനെ വരുന്ന പറയുന്ന ഓരോരോ സമയത്തായിട്ട്. മനസ്സിലാവുണ്ടോ? ഒരു കാലത്ത്, അതായത് നമ്മൾ എപ്പോഴും ചിന്തിക്കാറുണ്ട് അല്ലേ, കവചകുണ്ടലത്തോട് ജനിച്ചാരാ അവിടെ നമ്മളെപ്പോഴും ഈ മഹാഭാരത കഥകളെ കാണുമ്പോൾ നമുക്കറിയാം കർണൻ ജനിച്ചതേ കവചകുണ്ടലത്തോടാണ് അല്ലേ. അപ്പൊ നമ്മൾക്ക് ആലോചിക്കാൻ എന്താണ് ഈ കവചകുണ്ടലത്തോട് കർണൻ ജനിക്കാൻ കാരണം. കർണൻ എന്താണെന്ന് വെച്ചാൽ സത്യയുഗ സമയത്ത് ഒരു രാക്ഷസൻ ഉണ്ടായിരുന്നു. ആ രാക്ഷസൻ ഈ സൂര്യഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് പ്രത്യക്ഷപ്പെടുത്തിയിട്ട് ചോദിച്ചു, എനിക്ക് 1000 കവചം വേണം. ഈ 1000 കവചം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഒരു 1000 കൊല്ലം ഒരാൾ തപസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ചെയ്ത ഒരാൾക്ക് മാത്രമേ, അത് 1000 കൊല്ലം തപസ് ചെയ്തിട്ട് ശക്തി കിട്ടുന്ന ഒരാൾക്ക് മാത്രമേ ഒരു കവചം പൊളിക്കാൻ പറ്റുള്ളത്. അങ്ങനെ ഇരിക്കുന്ന കഴിഞ്ഞിട്ട് അപ്പൊ 1000 കൊല്ലം തപസ് ചെയ്തിട്ട് ഒരെണ്ണം മുറിക്കാന്ന് ഇപ്പൊ 1000 കവചം ഉണ്ടല്ലോ. അദ്ദേഹത്തിനെ വിളിച്ചതിന്റെ പേരാണ് പിന്നീട് സഹസ്ര കവചം എന്നുള്ളത്. അത് മുറിക്കാന്ന് പറഞ്ഞപ്പോ ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ. അപ്പൊ എന്തായി, എല്ലാ കാലത്തും പല പല അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കി തുടങ്ങി. കാരണം ഒരാൾക്കാരാണ് അഹംഭാവം കൊണ്ട് ഒന്നും നശിപ്പിക്കില്ല, അല്ല ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ നമ്മുടെ സ്വഭാവം എന്താ, നേരത്തെ കണ്ടല്ലോ അഹങ്കാരം കയറുന്നത്. അഹങ്കാരം കയറിയൊക്കെ എല്ലാവർക്കും ഒരു ഉപദ്രവമായി കഴിഞ്ഞപ്പോൾ എന്താ, എല്ലാവരും കൂടെ ഭഗവാന്റെ അടുത്ത് ഭഗവാൻ പറഞ്ഞു കുഴപ്പമില്ല ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നരനാരായണന്മാരായിട്ട് ഭഗവാൻ ജനിക്കുന്നത്. നരനാരായണായിട്ട് ജനിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, അവർ രണ്ടാളും ഇവിടെ വരുന്നത് ബദരിയിൽ വരുന്നുണ്ട്. ബദരിയിൽ എങ്ങനെയാണെന്ന് വെച്ചാല് അവിടെ 1 കൊല്ലം തപസ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 കൊല്ലം തപസ് ചെയ്തതിന് തുല്യമാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇവർ രണ്ടാളും നരനാരായണന്മാർ ഇപ്പോഴും ഉണ്ട്. ആ മല അവിടെ ഉണ്ട്, നരനാരായണന്മാർ തപസ് ചെയ്തിട്ടുള്ളത്. ഇവരവിടെ വന്ന് തപസ് ചെയ്യുന്ന സമയത്ത് എന്തിനാണ്, യുദ്ധത്തിന് തുടങ്ങാനായിട്ടാണ്. അപ്പോഴാണ് സഹസ്ര കവചൻ ഇത് മനസ്സിലായിട്ട് സഹസ്ര കവചൻ ഇവരെ തോൽപ്പിക്കാൻ, അഹങ്കാരല്ലേ, തോൽപ്പിക്കാനായിട്ട് അവിടെ വന്ന് യുദ്ധം ചെയ്യും. അപ്പൊ ഇവര് ആദ്യത്തെ 1 കൊല്ലം തപസ് ചെയ്ത് കഴിഞ്ഞിട്ട് ആദ്യം തന്നെ ഭഗവാൻ വന്നിട്ട് സഹസ്ര കവചൻ യുദ്ധം ചെയ്ത് ആദ്യത്തെ കവചം പൊളിക്കും. അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും അർജുനൻ തപസ് ചെയ്തുകൊണ്ടിരിക്കണേ. അത് കഴിഞ്ഞിട്ട് അർജുനൻ യുദ്ധം ചെയ്യാൻ വരും. അപ്പൊ ഭഗവാൻ പോയിട്ട് തപസ് ചെയ്യും. അങ്ങനെ അവർ മാറി അപ്പൊ ആദ്യത്തെ ഭഗവാനും രണ്ടാമത്തെ അർജുനനാണ് തകർത്ത്. അങ്ങനെ 2, 3, 5, 4, 2, 6 അങ്ങനെ പറഞ്ഞു പറഞ്ഞവര് കവചങ്ങൾ പൊളിച്ചു 999 കവചങ്ങളും പൊളിച്ചു. അതാ അവസാനം ഭഗവാനാണത് 999ാമത്തെ കവചം പൊളിക്കുന്നത്. അപ്പോഴാണ് ഈ സഹസ്ര കവചൻ മനസ്സിലായത്, എന്റെ അന്ത്യം എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും യുഗ അവസാനം ആവാറായി. അപ്പൊ എന്ത് വെച്ചാൽ ഓടിപ്പോയിട്ട് ഒരു ഗുഹയിൽ ഒളിക്കും. അപ്പൊ അർജുനന്റെ ടേണാണ് പിന്നെ യുദ്ധം ചെയ്ത് 1000ാമത്തെ ആ കവചം പൊളിക്കുക എന്നുള്ളത്. പക്ഷെ അർജുനൻ ആദ്യം കണ്ടുപിടിക്കാൻ പറ്റില്ല എവിടെയാണ് ഒളിച്ചിരിക്കുന്നത്. കാരണം ഭഗവാൻ പോയിട്ട് തപസ് ചെയ്തു. അപ്പൊ ഭഗവാനും അത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സഹസ്ര കവചം വീണ്ടും സൂര്യദേവനെ പ്രാർത്ഥിച്ചിട്ട് പറയാം, എനിക്ക് എന്നെ രക്ഷിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. കാരണം മരണസമയമായിട്ടുണ്ട്. ആ സമയത്ത് അപ്പോഴേക്കും യുഗം അവസാനിക്കാറായി, പ്രളയകാലം വരാറായപ്പോഴേക്കും സഹസ്ര കവചൻ ആ കവചത്തോടു കൂടി സൂര്യഭഗവാനിലെ
ലയിച്ചു പോകുന്നുണ്ട്. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, നീ അതായത് സഹസ്രകവചനം, നീ ഇനി ദ്വാപരയുഗത്തിൽ ഞാൻ ജനിക്കും, ഞാനും അർജുനൻ, അതായത് നരനാരായണൻ അവിടെ ജനിക്കുന്ന സമയത്ത് നീയും അവിടെ ജനിക്കും, അന്നാണ് നിന്റെ അവസാനം എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് ദ്വാപരയുഗത്തിലെ ആ സഹസ്രകവചനാണ് കർണനായിട്ട് ജനിച്ച് ആ അവസാനം ബാക്കിയുണ്ടായിരുന്ന ആ കവചകുണ്ടലത്തോടു കൂടിയാണ് കർണനായിട്ട് ജനിക്കുന്നത്. ഈ നരനാരായണൻ നരനാണ് അർജുനായിട്ടും നാരായണനാണ് ഭഗവാനായിട്ട് ജനിക്കുന്നത്. അതാണ് അവരും അർജുനനും ഭഗവാനുമായുള്ള റിലേഷൻഷിപ്പും ഉണ്ട്. സഹസ്രകവചൻ ജനിച്ചിട്ടുള്ളതാണ് ആ കർണനായിട്ട് ജനിക്കുന്നത്. അതുകൊണ്ടാണ് പിന്നെ യുദ്ധത്തിൽ കർണനെ അർജുനൻ വധിക്കുന്നുണ്ട്. അപ്പോൾ കർമ്മങ്ങൾ എപ്പോൾ ചെയ്താലും നമ്മൾ നല്ല കാര്യങ്ങൾ ചീത്ത കാര്യങ്ങൾ എത്ര കാലം കഴിഞ്ഞാലും അത് വീണ്ടും വീണ്ടും നമുക്ക് തന്നെ വന്നു ചേരും, അനുഭവിച്ചേ പറ്റുമെന്ന് പറയുന്ന ഹരേ കൃഷ്ണ. നമ്മെ പാർത്ഥാർത്ഥ്യ കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനാവാപ്തമ വാപ്തവ്യം വർത്ത ഏവ കർമ്മണി. പാർത്ഥ, 3 ലോകങ്ങളിൽ എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല. ഭഗവാൻ പറയണാണ്, എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതായോ ആയി യാതൊന്നുമില്ല. കാരണം എന്താണ്? പ്രപഞ്ചം തന്നെ സൃഷ്ടിച്ചല്ലേ, പ്രപഞ്ചം സൃഷ്ടിച്ച് അതിനുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാനെ ഇരിക്കുന്നത്. പിന്നെ ഭഗവാനായിട്ട് എന്തെങ്കിലും ഒന്നുമില്ല. ഭഗവാൻ എന്തെങ്കിലും കാര്യം വേണം തോന്നിക്കാൻ ഓട്ടോമാറ്റിക്കായിട്ട് സൃഷ്ടി നടന്നു കഴിഞ്ഞെങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു അല്ലെ. ഭഗവാൻ എപ്പോഴും ഭഗവാൻ ഭർത്താവായിട്ടും മകനായിട്ടും അല്ലെ, ഇതെല്ലാ കാര്യങ്ങളും ഗോപികമാരുടെ ഇതിലായിട്ട്. അപ്പൊ എല്ലാത്തിലും ഭഗവാൻ തന്റെ കർമ്മങ്ങൾ രാജാവായിട്ടും എല്ലാ കർമ്മങ്ങളും ഭഗവാൻ ചെയ്യുന്നു. പക്ഷെ ഭഗവാൻ പറഞ്ഞ ഭഗവാനായിട്ടുള്ള കർമ്മങ്ങളൊന്നും ചെയ്യാനില്ലെങ്കിലും ഭഗവാൻ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട് അല്ലെ. ഈ 3 ലോകങ്ങളല്ലേ, 14 ലോകങ്ങളുണ്ട്. അതെ, ഭൂമിയുണ്ട്, പാതാളത്തിന് 7 ലോകമുണ്ട്, മുകളിലോട്ട് 7 ലോകം. അപ്പൊ എല്ലാ സ്ഥലത്തും ഭഗവാൻ തന്നെ എല്ലാം സൃഷ്ടിയുണ്ട്. എന്നിട്ടും ഭഗവാൻ പറയുന്നതാ, എനിക്കൊന്നും ചെയ്യാനില്ല, കാരണം എല്ലാം എന്നിൽ നിന്നുണ്ടായത്, എന്നാലും ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം എന്താണ്? ഭഗവാനെ അല്ല ആൾക്കാർ പറയല്ലേ, ഭഗവാൻ കണ്ടോ കർമ്മമൊന്നും ഇല്ലാണ്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട് ഞങ്ങൾ അല്ലെ. പലവരും പറയാറില്ലേ ഭഗവാൻ അങ്ങനെ. ആൾക്കാർ കാണുന്ന മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഭഗവാൻ, ആൾക്കാർ ചിലപ്പോൾ ഭഗവാനെ പറ്റി അത് കണ്ടില്ലേ, 16,008 ഭാര്യമാരുണ്ട് ഭഗവാന് അല്ലെ. അതെ, ആൾക്കാർ വെറുതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ജസ്റ്റിഫിക്കേഷൻ വരണം. അതുപോലെ തന്നെ ഭഗവാൻ ഇങ്ങനെ ആൾക്കാർ ഗോപികമാർ കുളിക്കുമ്പോൾ ഡ്രസ്സ് എടുത്തുകൊണ്ട് പോയി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ആൾക്കാർ കാണുന്നുള്ളൂ. പക്ഷെ ഭഗവാൻ ചെയ്തുള്ള പർവ്വതം എടുത്ത് ഒരു വിരലോണ്ട് പൊക്കി 7 ദിവസം നിർത്തിക്കൊണ്ടിരുന്നു അല്ലേ. പൂതനയെ കൊന്ന് ഇഷ്ടം പോലെ രാക്ഷസന്മാരെ വധിക്കുന്നുണ്ടല്ലേ, നളകുബേരന്മാരെ ഇവരൊക്കെ രക്ഷിക്കുന്നത്. അപ്പോൾ ഈ വക വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നില്ല, ഈ വക ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഭഗവാൻ. അപ്പോൾ ഭഗവാൻ ചെയ്യുന്ന ശരിക്കും കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഭഗവാനെ അവര് ആൾക്കാരെ എന്താ ഫോളോ ചെയ്യുന്നുള്ളൂ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എനിക്ക് കർമ്മം ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ആൾക്കാരെ കാണാനായിട്ടല്ലേ ഭഗവാൻ കാണിച്ചു കൊടുക്കേണ്ടത്, ഓരോരുത്തരും കർമ്മം ചെയ്തേ പറ്റുന്നില്ല. ശരിക്കും ഭഗവാനും ഗുരുനാഥന്റെയും ആവശ്യമല്ലേ. പക്ഷെ ഭഗവാനും ഒരു ഗുരുനാഥനുണ്ട്, ആചാര്യനുണ്ട്. കാരണം എല്ലാവർക്കും ഭഗവാൻ എപ്പോഴും ഒരു എന്താ പറയുക, ഒരു റോൾ മോഡലായിരിക്കണം. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞ, എനിക്ക് ചെയ്യാനായിട്ട് ഒന്നുമില്ല, എനിക്ക് ഇല്ലാത്തതോ ആവശ്യമാതായോ ഒന്നുമില്ല, എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പ്രിയതേ ക്രിയമാണാനേ ഗുണേ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിലെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ്. കാരണം എന്തുകൊണ്ടാണ് കർമ്മം ചെയ്യുന്നതെന്ന് ഭഗവാൻ പറയണം. ഭഗവാനായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഭഗവാൻ ഇടയ്ക്ക് പറയുന്നുണ്ട്, കാരണം വലിയ വലിയ ആൾക്കാരല്ലേ, വലിയ വലിയ ആൾക്കാരെ എപ്പോഴും രാഷ്ട്രീയക്കാരെയൊക്കെ എന്താ വെച്ചാൽ ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ട്. അത് കാരണം എന്താണ്? അവർ പറയുന്ന കാര്യങ്ങൾ എന്തോ വലിയ കാര്യങ്ങളായിട്ടൊന്നും അവർ ചെയ്യുന്ന കാര്യങ്ങളായിട്ടൊന്നും. അപ്പോൾ വലിയ വലിയ കാര്യങ്ങൾ ആൾക്കാർ ഫോളോ ചെയ്യാൻ നോക്കുന്നതുകൊണ്ട് ഭഗവാൻ പറയണത്, എനിക്ക് ഒന്നും ചെയ്യാൻ ആവശ്യമില്ലെങ്കിലും ഞാൻ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, എന്നെ ആൾക്കാർ ഫോളോ ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണെന്ന് പറയണത്. എന്നിട്ട് പറയണം, മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണോ നിർവഹിക്കുന്നത് അല്ലെ. നമ്മൾ നേരത്തെ കേട്ടു, അതെന്താണ്? പ്രകൃതിയിൽ 3 ഗുണങ്ങളുണ്ട് അല്ലെ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇങ്ങനെ 3 ഗുണങ്ങൾ പ്രകൃതിയിലുണ്ട്. ഈ 3 ഗുണങ്ങളാണ് ഓരോരോ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അതിനെയാണ് എന്ത് ചെയ്യുന്നത്? ആദ്യത്തെ ഭഗവാൻ പറയുന്നത്, ഭഗവാൻ ഒന്നും ചെയ്യാനില്ല, എല്ലാ ആൾക്കാരും ഭഗവാന്റെ അണ്ടറിലാണെന്ന്. രണ്ടാമത്തെ പടത്തിൽ കാണിക്കുന്നതാണ് എന്താണ്? 3 കുട്ടികളെ കാണിക്കാനാണ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണത്തിന്റെ കാര്യങ്ങൾ കാണിച്ചിരിക്കുന്നത്. അവരെന്താ പാവക്കൂത്തുമാരി അവിടെ നിന്നിട്ട് ചലിപ്പിക്കുകയും ചെയ്യുന്നത്. ആ ചലിപ്പിച്ചു അവരാണ് ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും നടക്കുന്നത് എന്നുള്ളൊരു റെപ്രസെന്റേഷൻ ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു അല്ലെ. പക്ഷെ ഭഗവാൻ പറയുന്നത്, ആ ജീവാത്മാവ് അല്ല മനസ്സു ആരുമല്ല കർമ്മം ചെയ്യുന്നത്. എന്താ ചെയ്യുന്നത്? കർമ്മഫലത്തിന്റെ അനുസൃതമായിട്ട് ഈ 3 ഗുണങ്ങളാണ് ഇവരെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്നത് എന്ന് പറയാണ്. മൈ സർവാണി കർമാണി സന്യാസി അധ്യാത്മചേതസ നിരാശ നിർമ്മമോ ഭൂത്വ യുദ്ധസ്വ
വിഗതജ്വര. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യുക. അതായത് ഈ ഗുണാതീതനായിട്ടിരിക്കാന്ന ഭഗവാൻ പറഞ്ഞത്. നേരത്തെ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞാലേ പ്രകൃതിയിൽ 3 ഗുണങ്ങളുണ്ട്. ഏതൊക്കെയാ? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിക്കുന്നതെന്നും ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ഭഗവാൻ ഗുണാതീതനാണ്. ഈ ഭഗവാനിൽ നിന്ന് ഗുണങ്ങൾ വരുന്നതിലും ഈ ഗുണങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. അതേമാതിരി തന്നെ നമ്മളും എന്താ ചെയ്യേണ്ടത്? നമ്മളും ഭഗവാനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ ഗുണങ്ങൾക്കൊന്നും നമ്മളെ ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. എന്താ ചെയ്യണേ? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അതാണ് പറയുന്നത്, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട്. പറയുന്നത് അർജുനോടാണെങ്കിലും നമ്മളോടും കൂടെ ആയിട്ട്. കാരണം ഭഗവത്ഗീത അർജുനു വേണ്ടി മാത്രം പറഞ്ഞതല്ല, അല്ലേ? കലിയുഗത്തിൽ ജനിക്കുന്ന ഓരോ ആൾക്കാർക്കും നമ്മൾ സമയമില്ല എന്ന് പറഞ്ഞിട്ടല്ലേ ചില ആൾക്കാർ പറയാറുണ്ട്. ഭഗവത്ഗീത ഒക്കെ പഠിക്കുമ്പോൾ അതിനൊന്നും സമയമുണ്ട്, കുറെ പ്രായമായിട്ട്. അങ്ങനെയൊന്നുമില്ല. കൊച്ചു കുട്ടികൾ മൂലം നമുക്ക് ഭഗവത്ഗീത പഠിച്ച് വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ചെറുപ്പത്തിലേ നമുക്കുള്ള ഭഗവാനോടുള്ള അടുപ്പം നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. കുറെ കാലങ്ങൾ കഴിഞ്ഞ് കുറെ വയസ്സായി എന്നൊക്കെ പറഞ്ഞ കാര്യമില്ല. കഴിയുന്നതും നമുക്ക് പറ്റി. നമ്മൾക്കോ ലേറ്റായി പോയി. നമ്മൾ എന്താ ചെയ്യേണ്ടേ? നമ്മുടെ കുട്ടികളെ, നമ്മളെ പേരക്കുട്ടികളെയൊക്കെ നമ്മൾ ഭഗവാനിലേക്ക് അടുപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. വളരെ പണ്ട് കാലത്ത് ഇപ്പം നമുക്ക് ചോദിച്ചാൽ നമ്മുടെ അമ്മമാരെ മുത്തശ്ശിമാരും ഉണ്ട്, അവരോട് ചോദിച്ചാൽ നമുക്ക് അറിയാൻ പറ്റും. നമ്മുടെ വീടുകളിലേക്കൊക്കെ സന്ധ്യാസമയത്ത് ഉമ്മർത്ത് വിളക്ക് കത്തിച്ചിട്ട് കൊച്ചു കുട്ടികൾ പോലെ അല്ലെ മുത്തശ്ശിമാരെ അവിടെ ഇരുന്നിട്ട് കുട്ടികളെയൊക്കെ വിളിച്ചിരുത്തിയിട്ട് നാരായണ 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 എന്നുള്ള ജപനാലും നമ്മളെ ഏത് ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങൾ നമ്മൾ പോയി കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും നമുക്ക് കേൾക്കാൻ പറ്റും. ഇന്ന് എവിടെയെങ്കിലും ഉണ്ടോ? ഇന്ന് വീടിന്റെ ഉമ്മർത്ത് കൂടെ പോയി കഴിഞ്ഞാൽ ടിവിയിലെ ശബ്ദമാണ് ഏറ്റവും സന്ധ്യാസമയത്ത് കേൾക്കുന്നത്. അതല്ല വേണ്ടത്. അതെല്ലാം മാറ്റി വെച്ചിട്ട് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ചെയ്യാനുള്ള കർമ്മങ്ങളെല്ലാം ചെയ്യാൻ ഭഗവാന് നാമം ചെല്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമം ചെല്ല. നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട്. അടുക്കളയിൽ ഭക്ഷണം ചെയ്യാതിരിക്കും ശരി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം വെച്ചാൽ പഠിക്കുമ്പോഴായാലും നമ്മൾ ഭഗവത് നാമങ്ങൾ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് എന്ത് കാര്യം ചെയ്യുക എന്നുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ. അതായത് ഡുവാലിറ്റി പാടില്ല. നമുക്കൊരു സംശയം വന്നു കഴിഞ്ഞാൽ എന്താ? ആസുരിക ഭാവമാണ് നമ്മൾ നേരത്തെ കണ്ടല്ലേ. അപ്പൊ യാതൊരു സംശയമില്ല. ഭഗവാൻ പറയുന്നത് അച്ചട്ടാണ്, 100% എന്നുള്ളതാണ്. പൂർണ്ണ ജ്ഞാനത്തോടെ, പൂർണ്ണ വിശ്വാസത്തോടെ, ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ, അതായത് ഞാനാണ് ചെയ്യുന്നില്ല ഇല്ലാത്ത എല്ലാം ഭഗവാൻ എന്നെ കൊണ്ട് ചെയ്യിക്കുക എന്ന് വെച്ചാൽ യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത്. അവിടെ യുദ്ധം ഭഗവാൻ അർജുനോട് പറയുകയാണെങ്കിൽ കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടേതായ കർമ്മങ്ങൾ ചെയ്യാതെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട്. ഏമേ മതമതം നിത്യം അനുതിഷ്ഠന്തി മാനവ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്ചന്തേ ദേവി കർമ്മഭി. എൻ്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്നും മോചനം നേടുന്നു. അല്ലെ? ഭഗവാൻ നേരത്തെ പറഞ്ഞ തന്നെ 5:2-7, 4:3-7 എന്ന് പറയുന്ന കാരണം എന്ത് നമ്മൾ കാര്യം ഇപ്പൊ നമ്മളൊരു ഇത് പറഞ്ഞേ ഓം ശാന്തി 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 എന്ന് പറയാറുണ്ടല്ലേ. എന്ത് കാര്യങ്ങളും 3 പ്രാവശ്യം ഇങ്ങനെ അടുപ്പിച്ച് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അതിങ്ങനെ സീല് ചെയ്യുന്നവരിങ്ങനെ 100% ആയിട്ട് പറയണോ? ഓം ശാന്തി ശാന്തി ശാന്തി. അതേമാതിരി ഭഗവാൻ പറയുന്ന കാര്യം എന്താ ഭഗവാൻ പറയുന്നത്? നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം എനിക്കായിട്ട് ചെയ്യുക. അല്ലെ? മനസ്സിനെ നിയന്ത്രിക്കുക. മനസ്സിനെ മറ്റുള്ള ഇവിടുത്തെ സുഖാനുഭവങ്ങൾക്ക് വേണ്ടി ഓടിക്കാണ്ടിരിക്കുക. മനസ്സിനെ നിയന്ത്രിക്കുക. അതുപോലെ തന്നെ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം എനിക്കായിട്ട് അർപ്പിക്കുക. പിന്നെയോ ഫലേച്ഛ കൂടാതെ കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ ഭഗവാൻ പറയുന്ന തന്നെ പിന്നെയും പിന്നെ അർപ്പിച്ച് പറയുന്നത് ഭഗവാൻ ഇതാണ് സത്യം, ഇതാണ് സത്യം, ഇതാണ് സത്യം എന്നാണ് ഭഗവാൻ പറയുന്നത്. എൻ്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ. നമുക്കല്ലേ, നമ്മൾക്ക് വേറെ ആൾ അസൂയ കൂടിക്കഴിഞ്ഞാൽ എന്താ പറയുക? അവിടെയും മനസ്സിന്റെ പ്രശ്നം വരണേ. നമ്മളെ കണ്ട് കാമക്രോധ ലോപം എന്ന് കണ്ടുപോയി എങ്ങനെ അവരുടെ മറ്റൊരാളുടെ കാര്യങ്ങൾക്ക് വേണ്ടി, അല്ലെ മറ്റൊരാൾക്ക് അതുണ്ട് അല്ലെങ്കിൽ ഇതുണ്ട് അങ്ങനെയുണ്ട് ഇങ്ങനെയെന്ന് പറയുമ്പോൾ നമുക്ക് ഉള്ളിലുള്ള ആ ഒരു അസൂയ തോന്നുക. അസൂയ വരുമ്പോൾ എനിക്കും അങ്ങനെ വേണം, അല്ലെ, അല്ലെങ്കിൽ എനിക്ക് നമ്മൾ എന്താ ചെയ്യുന്നത്? അപ്പൊ എന്ത് ചെയ്യും? ഒരു നിലയുള്ള വീട് വെച്ചാൽ നമുക്ക് 2 നിലയുള്ള വീട് വെച്ചാൽ നമ്മൾ പോയിട്ട് ഓടിപ്പോയി എവിടെയെങ്കിലും പോയി ഒരു ലോണോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ എടുത്തിട്ട് പിന്നെ കിടന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കുക ചെയ്യണം, അല്ലേ? അതായത് നമ്മുടെ കയ്യിലുള്ള കൊണ്ട് നമ്മൾ എന്നുവെച്ച് ഭഗവാനെ സംബന്ധിച്ച് ഭഗവാൻ ഇതാണെങ്കിലല്ല ഞാൻ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ടെൻഷനില്ല. അപ്പോൾ മറ്റുള്ള കാര്യങ്ങൾ അസൂയ ഒന്നും ചെയ്യാണ്ട് ഭഗവാൻ തന്നെ വിശ്വാസം ഉറപ്പിച്ച് ഭഗവാന്റെ കാര്യങ്ങൾ അനുസരിച്ച് ഭഗവാന്റെ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള ആചാരങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കർമ്മങ്ങളുടെ കുടുക്കിൽപ്പെടാതെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ എന്താ കർമ്മഫലങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ
മോചനം നേടുന്നു. ഹരേ കൃഷ്ണ. തേ ത്വത അഭ്യസൂയന്തോ നാനു തിഷ്ടന്തി മേ മതം സർവജ്ഞാന വിഗൂഢാംസ്താം വിധി നഷ്ടാന ചേതസ. അസൂയാലുക്കളായേ എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢന്മാരും ആയി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യജ്ഞങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അല്ലെ, ഭഗവാൻ എന്താ പറയുന്നത്? എന്നിൽ അർപ്പിക്കാതെ, അല്ലെ, എന്നിൽ വിശ്വാസമില്ലാതെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എന്നിൽ വിശ്വാസമില്ലാതെ എൻ്റെ ഉപദേശങ്ങളെ, നമുക്കും ഒരു ഉൾവിളി അല്ലേ, നമ്മൾ എപ്പോൾ കാര്യങ്ങൾ ചെയ്യാൻ ഭഗവാനാണ് നമുക്ക് പറഞ്ഞു തരുന്നത് പറയും. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാം. അസൂയാലുക്കളായ, കാരണം നേരത്തെ പറഞ്ഞു അസൂയ പാടില്ല എന്നുള്ള. അപ്പം അസൂയാലുക്കളായി എൻ്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കും. അല്ലെ, നമ്മൾ രാവണനെ പോലുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്. എന്താ രാവണന്റെ 10 തല എന്ന് വെച്ചാൽ സത്യത്തിൽ രാവണന് 10 തല ഉണ്ടായിട്ടില്ല പറയുന്നത്. പക്ഷെ അത്രയ്ക്ക് ഭയങ്കര 10 തല കൊണ്ട് എത്രത്തോളം പറയാൻ പറ്റുമോ അല്ലെ, എത്രത്തോളമുള്ള ജ്ഞാനിയായിട്ടുള്ള ഒരാളായിരുന്നു രാവണൻ. 10 തല എന്ന് പറയുമ്പോൾ നമ്മൾ അല്ലെ, ചില കൊച്ചു കുട്ടികളുണ്ട്, അവരെന്താ അവനെ പളപളാന്നിങ്ങനെ വർത്താനം പറഞ്ഞിരിക്കും അല്ലെ. അവരെ കാണുമ്പോൾ ഞങ്ങൾ ആ കുട്ടിയെ കൊണ്ടോ അല്ലെ വായ തുറന്നാൽ 10 നാക്കാന്ന് പറയും. പക്ഷെ നമ്മൾ ശരിക്കും ആ 10 നാക്കില്ല, അതൊരു സിംബോളിക് എക്സ്പ്രഷനാണ് പറയുന്നത്. അതിനെ നമ്മൾ പടമായിട്ട് വരച്ചു കഴിഞ്ഞാൽ 10 തല ഉണ്ടാക്കി 10 നാക്ക് കൊടുക്കണം അല്ലേ. അതേമാതിരിയുള്ള എക്സ്പ്രഷൻ രാവണന്റെ കാര്യം പറഞ്ഞ 10 തല എന്ന് പറഞ്ഞാൽ അത്രത്തോളം ജ്ഞാനിയായിട്ടൊരു വ്യക്തിയായിരുന്നു രാവണൻ. എന്നിട്ട് എന്തുണ്ട്, അഹങ്കാരം കഴിഞ്ഞപ്പോൾ എന്താ, ഭഗവാനെ ഒന്നും വിശ്വാസമില്ലാതെ അല്ലെ, ഭഗവാനെ ഒന്നുമില്ലാണ്ട് ഭഗവാനോട് എതിർപ്പുണ്ടാവുന്നു. അതേമാതിരി ഭഗവാനിൽ അർപ്പിക്കാതെ, ഭഗവാന്റെ ഉപദേശങ്ങളും സ്വീകരിക്കാതെ ചെയ്യുന്ന ഒട്ടും അറിയാത്തവരെല്ലാം മൂഢന്മാരുമായിട്ട് ചെയ്യുന്നത്. എത്ര ജ്ഞാനം ഉണ്ടായിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുന്നത്, അവരെല്ലാവരും മൂഢന്മാരുമായിട്ട് അങ്ങനെ എന്താണ് പൂർണ്ണത നേടുന്നുള്ളവർ. കാരണം ഞാനാണ് എല്ലാം, എൻ്റെ കയ്യിലെല്ലാം ഉണ്ട് എന്നവർ പറയുന്നുണ്ടെങ്കിലും അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിഫലമായിപ്പെടുകയും ചെയ്യുന്നു. അൾട്ടിമേറ്റ്ലി അല്ലേ അവരുടെ കയ്യിൽ നിന്നെല്ലാം നഷ്ടപ്പെട്ടു പോയെന്ന്. മോക്ഷപ്രാപ്തി പോലും അവർക്ക് ഉണ്ടാവുന്നില്ല എന്ന് പറയുന്നത്. നമ്മളെല്ലാവരെയും നമ്മുടെ എന്താ ചെയ്യുന്നത്, നമുക്ക് മോക്ഷം കിട്ടുക എന്നുള്ള, നമ്മൾ തിരിച്ച് ഭഗവാന്റെ നമ്മുടെ തറവാട്ടിലോട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ഒരു ശരിക്കുള്ള നമ്മുടെ കർത്തവ്യം. നമ്മളെ മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരെയും കർത്തവ്യം എന്തിനെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഈ ജീവാത്മാവിനെ എങ്ങനെ തിരിച്ച് പോകാൻ പറ്റും എന്നുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. പക്ഷെ അതെല്ലാം വിട്ടെറിഞ്ഞ് ചെയ്താലോ മൂഢന്മാരായിട്ട് മാറുക ചെയ്യുന്നത്. ഇവിടെ എന്താ അർജുനൻ പറയുന്നത്, അധകേന പ്രയുക്തോയം പാപം ചരതി പൂരുഷ അനിച്ഛന്നപി വർണ്ണേയ ബലാദിവ നിയോജിത. അർജുനൻ ചോദിക്കണ വാർഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തന്നിഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പൊ ഇത്രയും കേട്ട് കഴിഞ്ഞു, ത്രിഗുണങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു അല്ലെ, ഭഗവാനെ അർപ്പിച്ച് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞു, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, പിന്നെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന അന്നാഥ് ഭവനി പൂതാന്തി, അത് ഇങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം ഭഗവാൻ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ അവസാനം അർജുന് വീണ്ടും സംശയമായി. അർജുനൻ എന്താ ചോദിക്കുന്നത്, എന്തിനാലാണ് ഒരാൾ തനിക്കിഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത് എന്ന് അർജുനൻ ചോദിക്കുമ്പോൾ എന്താ ഭഗവാൻ പറയണേ? ശ്രീ ഭഗവാനുവാച ഓം നമോ ഭഗവതേ വാസുദേവായ. കാമ ഏഷ ക്രോധ ഏഷ രജോ ഗുണ സമുത്ഭവ മഹാശനോ മഹാപാപമോ വിദ്വേന വിഭ വൈരിണം. അല്ലയോ അർജുന, രജോഗുണവുമായിട്ടുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഈ ലോകത്തിലെ ശത്രു. നമ്മൾ 3 ഗുണങ്ങളുണ്ടെന്ന് ഭഗവാൻ പറഞ്ഞു. ഈ 3 ഗുണങ്ങളാണ് ഈ പ്രപഞ്ചത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും അല്ലെ, നമ്മളെ കൊണ്ട് ഓരോ കർമ്മങ്ങൾ ചെയ്യിക്കുന്നതാണ്. പക്ഷെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞാൽ എന്തിനാണ് ഈ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് നമുക്ക് കർമ്മം ചെയ്യേണ്ടി വന്നു വെച്ചാൽ രജോ ഗുണം എന്ന് പറയുന്നത്. കാരണം സത്വഗുണം എന്ന് പറഞ്ഞാൽ അതിന്റെ പേരനുസരിച്ചാണ് വളരെ സാത്വികമായിട്ടൊരു കാര്യമാണ് സത്വഗുണം. അതാണ് ബ്രഹ്മത്തെ അറിയാനും അല്ലെ, അതിനെയാണ് ബ്രാഹ്മണർ എന്ന് വിളിക്കുന്നത്. അല്ലാണ്ട് അതൊരു ജാതിയല്ല. ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തെ അറിയുന്നതാണ്. ബ്രഹ്മത്തെ അറിയുന്നതാണ് ജ്ഞാനിയായിട്ടുള്ള ആൾക്കാരാണ് സത്വഗുണത്തിൽ വരുന്നത്. തമോ ഗുണി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു മൗഢ്യമാവായിരിക്കും. അവർക്ക് ഇതിലൊന്നും വരെ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അവരെപ്പോഴും ഇങ്ങനെ ഉറങ്ങിയും അങ്ങനെ സുഖലോലുപരായിട്ട് ഇങ്ങനെ ഇരിക്കുക ചെയ്യുന്നത്. രജോ ഗുണം എന്നുള്ളവരാണ് എപ്പോഴും ഒരു എന്തെങ്കിലും ചെയ്യണം എന്നുള്ള മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ എല്ലാത്തിനെയും തച്ചുടച്ച് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ഇതിലാണ് രജോ ഗുണം ഉള്ളവരാക്കണം. ആ രജോ ഗുണത്തിൽ ഉള്ള സമ്പർക്കത്തിലാണ് എന്തുണ്ടാവുന്നത്, ക്രോധമായി തീരും. നമ്മൾ നേരത്തെ കണ്ട കാമക്രോധ ലോപം എന്ന് പറഞ്ഞല്ലേ. അപ്പൊ അതിൽ വരുന്ന എവിടെയാണ് രജോ ഗുണത്തിൽ എല്ലാവർക്കും ഈ 3 ഗുണങ്ങളുണ്ട്.
ഈ 3 ഗുണങ്ങൾ ഏറ്റക്കുറച്ചിനനുസരിച്ചാണ് അവരവരുടെ സ്വഭാവ വ്യത്യാസം വരുന്നത്. അതെങ്ങനെയാണ് വരുന്നതും ഭഗവാൻ ഇതിനും ശേഷം പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് അർജുന്റെ ഉത്തരത്തിനായിട്ട് രജോ ഗുണമായിട്ടുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്നതും പിന്നീട് ക്രോധമായി തീരുന്ന, കാരണം ഇവർക്കെല്ലാം പിടിച്ചടക്കണം എന്നുള്ള ഒരു രജോ ഗുണികൾക്ക് എല്ലാം പിടിച്ചടക്കണം എന്നുള്ള, പിടിച്ചടക്കാൻ പറ്റാതാവുമ്പോൾ നമ്മൾ എന്താ വേണ്ടേ? അതിന് ക്രോധം, കാമമായിട്ട് വരാനുണ്ട്. ആ കാമമായിട്ട് വരുമ്പോൾ പിന്നെ അത് കിട്ടാണ്ടാകുമ്പോൾ ക്രോധമാവും, അല്ലെ? കാമക്രോധ ലോപമോഹ അഹങ്കാരമായിട്ട് മാറുന്നതിന് അതിനെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് രജോ ഗുണമാണ്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഈ ലോകത്തിലെ ശത്രു. അപ്പൊ എന്താ വേണ്ടത്? ഇതിൽ നിന്ന് എല്ലാത്തിനും മുന്നോട്ട് കടന്നു പോകാനുള്ള ഒരു കാര്യമാണ് നമുക്ക് ചെയ്യേണ്ടത്. ഭൂമേന മൃതേ വന്യർ യഥാദർശോ മലയേന വിദോൽബേനാവൃതോ ഗർഭസ്ഥത തദേനത അവ്യയം. പുക തീയിനെ എന്ന പോലെയും, അല്ല ഇവിടെ 3 പടങ്ങൾ കൊടുത്തിട്ടുണ്ട്. തീയിനെ എന്ന പോലെയും, പൊടി കണ്ണാടി എന്ന പോലെയും, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മനെ വ്യത്യസ്തമായ അളവുകളുമായി കാമം ആവരണം ചെയ്യുന്നു. അപ്പൊ എന്താണ് നമുക്കിതൊന്നും, അല്ലെ? മനസ്സ് ഇതൊന്നും അറിയപ്പെടാവുന്ന, നമുക്ക് ജീവാത്മാവിനെ കാണുന്നില്ല, മനസ്സ് ഇതൊന്നും മനസ്സിലാവുന്നില്ല. എന്താ പറയുന്നതിന്റെ അർത്ഥം എന്താണ്? അതായത് ഇവിടെ 3 പടങ്ങൾ കൂടെ, നമ്മുടെ കണ്ണാടി ഉണ്ടല്ലേ, നമ്മൾ കണ്ണാടി പോയിട്ട് നമ്മൾ നോക്കിയാൽ നമ്മുടെ മുഖം കാണാൻ പറ്റില്ല. എന്താ കാരണം? അത് മുഴുവൻ പൊടിപടലമായിട്ട് ഇരിക്കുക ചെയ്യുന്നത്. അതിനെ തൂത്ത് വച്ച് വൃത്തിയാക്കിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ മനസ്സിനെ കാണാൻ പറ്റില്ല, നമ്മൾ മുഖത്തെ കാണാൻ പറ്റില്ലേ. അതിൽ തന്നെ അഗ്നിയുണ്ട്, അഗ്നിയായിട്ട് ഇരിക്കുന്ന ജീവാത്മാവാണ്, അല്ലേ? ആ അഗ്നിയിൽ നമ്മുടെ ആകെ പൊടി പടലം പിടിച്ചിട്ടിരിക്കുന്ന അറിയാം, നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള തീയെ കാണാൻ പറ്റില്ല. ആ തീയാണ് അവിടെ ഇരിക്കുന്നത്. ആ തീനെ കാണുന്നില്ല, പൊടി പടലം, ആ പുക മാറിക്കഴിഞ്ഞാൽ നമ്മളെ കാണാൻ പറ്റുള്ളൂ എന്നാണ്. അതേപോലെ തന്നെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് തന്നെ, അമ്മയുടെ ഉള്ളിലിരിക്കുന്ന ഒരു ഭ്രൂണത്തിന് എന്താ ചെയ്യുന്നത്? ഒരു ആവരണത്തോട് ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞാൽ എന്താ ഭയങ്കര കഷ്ടമെന്ന് പറയുന്നല്ലേ, കേട്ടിട്ടുള്ളതാണ്. നമുക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല. പക്ഷെ പറയുന്ന അവിടെ ഉള്ളിൽ തന്നെ എപ്പോഴും ഒരു സമയത്തല്ല, പുറത്ത് നമ്മളിങ്ങനെ കണ്ണടച്ചതിന് കൈയും കാലും ഒക്കെ കൂട്ടിങ്ങനെ ഇരിക്കുക ചെയ്യണം. ഭയങ്കര കഷ്ടമുള്ള കാര്യമാണ്. അത്ര 9 മാസം അതിൻ്റെ ഉള്ളിൽ ഇരിക്കണം, അല്ലേ? എന്താ നടക്കണമെന്ന് അറിയാൻ പറ്റില്ല, എന്താ പ്രശ്നം എന്നറിയാൻ പറ്റില്ല. അതിൽ ചില പുഴുക്കളൊക്കെ ഉണ്ടാവും, അത് കടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടെൻഷൻ വേറെ. അപ്പൊ ആ സമയത്ത് കൈ ചുരുട്ടി പിടിച്ചിട്ട് ആ കുട്ടി ഭഗവാനോട് പറയുന്നു, പറയണേ, ഭഗവാനെ ഇനി എനിക്കൊരു ജന്മം തരല്ലേ എന്ന് പറയും. കാരണം എന്താ? ജന്മം തരുമ്പോൾ അമ്മയുടെ ഗർഭപാത്രത്തിലേക്കണ്ടല്ലേ 9 മാസം. ആ ഒരു കഷ്ടം കൊണ്ട് പറഞ്ഞു, ഞാനൊരു പാപകർമ്മങ്ങളും ചെയ്യില്ല, എനിക്ക് മോക്ഷം തരണേ, ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നവരാണ്, ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. കാരണം അതിൻ്റെ ഉള്ളിലെ വിഷമം കൊണ്ട് ആലോചിച്ചുകൊണ്ട്. നമ്മളൊക്കെ അതാണ് പണ്ടത്തെ ആൾക്കാരല്ലേ എപ്പോഴും പറയും, നമ്മളെന്താണ് കൊച്ചുള്ള നിൽക്കുന്ന നമ്മൾ മിക്സി ഒന്നും ഓണാക്കാതെ. കാരണം അവൻ്റെ ഉള്ളിലിരിക്കുന്ന കുട്ടിക്ക് അതിൽ തന്നെ എരിവുള്ള സാധനങ്ങൾ കഴിക്കരുതെന്നൊക്കെ പറയും. കാരണം ആ ഉള്ളിലിരിക്കുന്ന കുട്ടിക്ക് അത്രയും അതിൻ്റെ മഹാപാപം അനുഭവിക്കേണ്ടി വരും. അപ്പൊ അതൊന്നും ഇല്ലാണ്ടിരിക്കാനാണ് ചെയ്യുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ കുട്ടി പ്രസവിച്ച് പുറത്തേക്ക് വരുമ്പോൾ എന്താ ചെയ്യണേ? വന്ന ഉടനെ മായ കൂട്ടി പഠിക്കുക. അപ്പൊ എന്താണോ ഭഗവാനോട് എന്താണോ പറഞ്ഞതെന്നെല്ലാം മറന്നു പോവുക ചെയ്യണം. വീണ്ടും ആ മായയിൽപ്പെട്ടിട്ട് ഭൗതിക ലോകത്തിന്റെ കാര്യങ്ങളെ പെട്ടുപോയി ഈ 3 ഇങ്ങനെ കാര്യങ്ങളാണ് ശരിയായ വിവരങ്ങളെ മനസ്സിലാക്കാൻ പറ്റില്ല. അതേമാതിരി തന്നെയാണ് മനസ്സും എന്നാണ് പറയുന്നത്. നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ അതിലുള്ള ആ പൊടിപടലങ്ങളെല്ലാം മാറ്റാൻ എങ്ങനെയാ മാറ്റുന്നത്? നമ്മൾ നിത്യം ഇരുന്ന് യജ്ഞം ചെയ്യുക. എന്ത് യജ്ഞമാണ് ചെയ്യേണ്ടത്? ജപയജ്ഞം ചെയ്യുക. കാരണം കലിയുഗത്തിലാണ് നമ്മൾ ജപയജ്ഞം ചെയ്ത് ഇരിക്കുന്നതോടുകൂടെ ആ കുറേശ്ശെ ആയിട്ടുള്ള നമ്മുടെ അവിടെയുള്ള ആ പൊടിപടലങ്ങളും പുകയും എല്ലാം മാറി നമുക്ക് അവിടെയുള്ള ആ ചെറിയ വിളക്കിന്റെ അഗ്നിയെ, ഏതായാലും ജീവാത്മാവിനെ നമുക്ക് കാണാൻ പറ്റും, പരമാത്മാവിനെ കാണാൻ പറ്റും. അതിൻ്റെ അടുത്തിരിക്കുന്ന പരമാത്മാവിനെയും കാണാൻ പറ്റും, ജീവാത്മാവിനെ. അങ്ങനെ പരമാത്മാവിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റും. ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാലോ നമുക്ക് എല്ലാം മനസ്സിലായി എന്നുള്ള. കാരണം പരമാത്മാവിനെ മനസ്സിലാക്കി കഴിഞ്ഞാലും നമ്മുടെ ജീവാത്മാവിനെ മനസ്സിലാക്കി കഴിഞ്ഞാലും നമുക്ക് ശരിയായ ജ്ഞാനം, ആത്മീയ ജ്ഞാനം കിട്ടി എന്നുള്ള. ഭൗതിക ജ്ഞാനമല്ല, ആത്മീയ ജ്ഞാനം. നമ്മളെല്ലാവരും ശരിക്കും ചെയ്യേണ്ടതാണ് ആത്മീയ ജ്ഞാനത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത്. ഭൗതിക ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ ധനധാന്യങ്ങളില്ലാണ്ട് വേറൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇന്ദ്രിയാണി മനോബുദ്ധിരസ്യാധിഷ്ഠാനമുച്യതേ ഏതര വിമോഹ യത്യേഷ ജ്ഞാനം ആവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തെ മോഹിപ്പിക്കുന്നു. ജീവസത്ത എന്ന ജീവാത്മാ സത്യത്തിൽ ഒന്നും ചെയ്യുന്നില്ല, അല്ലെ? പക്ഷെ ഇവിടെ എന്താ ചെയ്യുന്നത്? ഇപ്പൊ നമ്മൾ വീട്ടിലൊരു ഫ്രിഡ്ജ് മേടിച്ചാൽ അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ മേടിച്ചു കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒരു ഇലക്ട്രോണിക്, കുറെ ഇരുമ്പും പ്ലാസ്റ്റിക്കും കൂടിയ സാധനങ്ങളല്ല, അതൊന്നും വർക്കാവുന്നില്ല. അതിലേക്ക് ഇത് വരണം, ഈ ഇലക്ട്രിസിറ്റി വന്നാലേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ. ഇലക്ട്രിസിറ്റി എവിടുന്ന വരുന്നത്? പവർ സ്റ്റേഷനിൽ നിന്ന് വരുന്നത്. അപ്പം പവർ സ്റ്റേഷൻ ഒന്നും ചെയ്യുന്നില്ല. അവരെന്താ ചെയ്യുന്നത്? ആ ഇലക്ട്രിസിറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആ വരുന്ന ഇലക്ട്രിസിറ്റി കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതേമാതിരി തന്നെ ജീവാത്മാവ് ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ ഇവ എല്ലാം ചെയ്യാനുള്ള എൻ്റെ കൂട്ടു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതാണ് ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ഇവയാണ് ശരിക്കും അവിടെ കിടന്ന് പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ഈ ജീവാത്മാവ് എന്ത് ചെയ്യുന്നു? ഇത് ചെയ്യുമ്പോൾ അതിന് മോഹാരണപ്പെട്ടിട്ട് അതിന്റെ കൂട്ടായി നിൽക്കുന്നു പറഞ്ഞപ്പോ അല്ലെ, ഒരു കാര്യം ചെയ്യിക്കാൻ ആരാണോ കൂട്ടു നിൽക്കുന്നത് അവരും അതിന്റെ കൂട്ടിൽ പങ്കാളിയാവുന്നു പറയുന്ന മാതിരി ജീവാത്മാവും അറിഞ്ഞോ അറിയാതെ അതിൽ പെടുക ചെയ്യുന്ന മോഹിക്കപ്പെട്ട് അതിൽ ചെന്ന് പെടുക ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ചെയ്യുന്ന കാര്യം എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഇന്ദ്രിയങ്ങളെ എങ്ങനെ ആർക്കാണ് നിയന്ത്രിക്കാൻ പറ്റുക? മനസ്സുകൊണ്ടാണ് നിയന്ത്രിക്കേണ്ടത്. മനസ്സെങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്? ബുദ്ധി കൊണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മുടെ ബുദ്ധി മുഴുവൻ അല്ലെ പല പല കാര്യങ്ങൾക്കായിട്ട് ഒന്നും ഉപയോഗിക്കേണ്ടായി. മനസ്സെന്താ ചെയ്യുന്നത്? ഇന്ദ്രിയങ്ങൾ എന്താ പറയുന്നു അത് കേട്ടിരിക്കുന്നു അല്ലെ. അപ്പൊ അതിന്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ ജീവസത്തയ്ക്കും അതേത് കാര്യങ്ങൾ ഇടപെട്ട് പോവുക ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. തസ്മാത് ഇന്ദ്രിയാണി അദ്യ നിയമ ഭരതർഷഭ പാപ്മാനം പ്രജഹ്യേനം ജ്ഞാന വിജ്ഞാനനാശനം. അതുകൊണ്ട് ഭരതർഷഭ ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക അല്ലെ. ഭഗവാൻ പറഞ്ഞു ഇന്ദ്രിയങ്ങളും മനസ്സ്, ബുദ്ധി, ഈ മൂന്നാണ് കാമങ്ങൾ കയറിയിരിക്കുന്ന സ്ഥലങ്ങൾ. ഈ മൂന്ന് ഇരിക്കുന്ന സ്ഥലങ്ങൾ എന്താ ചെയ്യുന്നത്? ആദ്യം ചെയ്യുന്നത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട്. ഇന്ദ്രിയങ്ങൾ ആർക്കാണ് നിയന്ത്രിക്കുന്നത്? മനസ്സ് നിയന്ത്രിക്കണം. മനസ്സിനെങ്ങനെ നിയന്ത്രിക്കും? ബുദ്ധി കൊണ്ട് ഉപയോഗിച്ചിട്ട് ചെയ്യാന്ന് പറയുന്നത്. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അപ്പം അത് നശിപ്പിച്ചാൽ നമുക്ക് മുൻപോട്ടുള്ള ഗതി ഉണ്ടാവുള്ളൂ എന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്ന പറയുന്ന അർജുനോടായാലും നമ്മളും ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കുന്ന അനാവശ്യമായിട്ടുള്ള ചിന്തകൾ വരാണ്ടിരിക്കുക അല്ലെ, മറ്റുള്ളവർ അസൂയ ഇല്ലാണ്ടിരിക്കുക. നമ്മൾ നമ്മുടെ മാത്രം കാര്യങ്ങൾ നോക്കി എപ്പോഴും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം കേട്ടുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. ബാക്കിയെല്ലാം കേട്ട് കഴിഞ്ഞാൽ താളിലല്ലേ വെള്ളം മാറി ഇവിടുന്ന് കേട്ടങ്ങനെ വിട്ടു പോകാന്നുണ്ട്. ഒരിക്കലും മനസ്സിലേക്ക് ഇടുക. അപ്പൊ നമ്മൾ ആരെങ്കിലും ഒരാളെ കളിയാക്കിയെന്ന് വെച്ചാൽ നമ്മൾ അവൻ എന്നെ കളിയാക്കി, അല്ലെങ്കിൽ അവൻ എന്നോട് അത് ചെയ്തു, അല്ലെങ്കിൽ ഇത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലോട്ട് എടുത്താൽ നമ്മൾ അവിടെ ഒരു ദേഷ്യം വരിക ചെയ്യണേ. അയാൾ പറഞ്ഞു ബുദ്ധ ഭഗവാനെ പലരും പല കാര്യങ്ങളും പറഞ്ഞ് ദുഷിക്കുകയൊക്കെ ചെയ്യുന്ന അദ്ദേഹം പറയുന്ന ഞാനിതൊന്നും മനസ്സിലേക്ക് എടുക്കുന്നത് ഞാനെല്ലാം നിങ്ങൾക്ക് തിരിച്ചു തരുന്നു എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വാക്കുകൾ ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്താലേ നമ്മളിലേക്ക് അത് വരുന്നുള്ളൂ. നമ്മളത് എടുക്കാണ്ടിരുന്നാലോ അത് ഈ പ്രപഞ്ചത്തിൽ പോയി പറഞ്ഞവർക്കന്നെ തിരിച്ച് പൊക്കോളൂ. അപ്പോൾ ഇതൊന്നിനെ ഏറ്റെടുക്കാതെ കാമത്തെ നമ്മൾ നശിപ്പിക്കാൻ നോക്കുക. അതിനുള്ള ഒറ്റ വഴി എന്താ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണത് മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അപ്പം ഇന്ദ്രിയാണി പരണ്യാഹു ഇന്ദ്രിയാഭ്യ പരമന മനസ്തത്വ പരാബുദ്ധരയോ ബുദ്ധേ പരതസ്തസു. ജഡപദാർത്ഥങ്ങളുടെയും ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയെക്കാളും ഉന്നതമാണ്. അതായത് ഭഗവാൻ എന്നെ ഹയറാക്കി പറഞ്ഞുതരാണ് എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത്. അതായത് ഏറ്റവും ജഡപദാർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ ഈ ശരീരം അല്ലെ. ഈ ശരീരം സത്യം പറഞ്ഞാൽ ഒന്നുമില്ല. അതിൻ്റെ 5 ഇന്ദ്രിയങ്ങളാണ് കാണിച്ചില്ല. കണ്ണ്, മൂക്ക്, കാതെന്നൊക്കെ കാണിച്ചില്ല, കുതിരകളായിട്ട് കാണിക്കുന്നത്. അത് 5 ഇന്ദ്രിയങ്ങളാണ് പറയുന്നത്. അപ്പോൾ ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ അല്ലെ, കർമ്മങ്ങൾ ചെയ്യാനുള്ള ഇന്ദ്രിയങ്ങൾ. ആ ഇന്ദ്രിയങ്ങളൊക്കെ ശ്രേഷ്ഠമാണ് ഏതാണ്? ബുദ്ധി എന്ന് പറയുന്നത്. ആ ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് മനസ്സ്. മനസ്സിനേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി. ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠമാണ് ഉന്നതമാണ് ആത്മാവ്. അപ്പൊ ആ ഹെയറാക്കി എങ്ങനെയാണ് നമ്മൾ അതനുസരിച്ച് നമ്മൾ അതിന് മനസ്സിലാക്കി ബുദ്ധി കൊണ്ടും മനസ്സിനെ എന്താ ചെയ്യേണ്ട? ബുദ്ധി ഉപയോഗിച്ച് മനസ്സ് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞിട്ട് എന്താണ് ഇപ്പൊ കണ്ടില്ലേ, പുറകിലിരിക്കുന്ന ആൾ പേടിച്ചിരിക്കുക, ആത്മാവാണ് ഇരിക്കുന്നത്, പേടിച്ചിരിക്കുക ചെയ്യുന്നല്ലേ. അപ്പൊ ആ പിടിച്ചിരിക്കുന്ന ആള് മനസ്സ് കടിഞ്ഞാണാവും ബുദ്ധിയെ കൊണ്ട് എന്താ ചെയ്യുന്നത്? ഇന്ദ്രിയങ്ങളെ പിടിച്ച് നേരെ വഴിക്ക് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആത്മാവ് സ്ഥിതനാവും ചെയ്യും. ആത്മാവ് ശുദ്ധമായിട്ട് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും. അപ്പൊ അതേമാതിരി മനസ്സിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞുകൊണ്ട് 3-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തരുന്നത്. ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ